Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatirandasya Ajnanansana Shalakaya Kshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimade Bhaktivedanta Swami Nityanamine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Sri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. അധ്യായം 16 രണ്ടാമത്തെ പാർട്ട്. അപ്പോൾ അധ്യായം 16 നമ്മൾ ഇന്നലെ ദൈവികമായിട്ടുള്ള ഗുണങ്ങളുള്ള ദൈവിക സ്വഭാവങ്ങളുള്ളവരെയും ആസുരീക സ്വഭാവങ്ങളുള്ളവരെയുമാണ് പഠിക്കുന്നത്. ദൈവിക സ്വഭാവത്തിൽ 26 ദൈവിക ഗുണങ്ങളെ കുറിച്ച് ഇന്നലെ പഠിച്ചു. അഭയം, സത്വ, സംശുദ്ധി തുടങ്ങി 4 വർണ്ണങ്ങളിലും 4 ആശ്രമങ്ങളിലും ഉള്ളവരെല്ലാവരും വളർത്തിയെടുത്ത് കൊണ്ടുവരേണ്ടുന്ന 26 ഗുണങ്ങളെ കുറിച്ച് ഇന്നലെ നമ്മൾ പഠിച്ചു. അപ്പോൾ ഈ 26 ഗുണങ്ങൾ നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട്, നമ്മുടെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാന്റെ സേവകളും ചെയ്തുകൊണ്ട് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഈ ഗുണങ്ങൾ വളർന്നു വരുന്നതാണ്. അപ്പോൾ ഈ ഗുണങ്ങൾ എല്ലാവരും വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ 26 ഗുണങ്ങളോട് കൂടിയ ഭഗവാനെ അനുസരിച്ചുകൊണ്ട്, ഭഗവാന്റെ ആ ശാസ്ത്രവിധികളെയെല്ലാം അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവര് ദൈവിക ഗുണങ്ങളുള്ളവർ എന്ന് പറയുന്നു. എന്നാൽ അസുര ഗുണങ്ങളുള്ളവർ ആരാണ്? അവർ ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിങ്ങനെയുള്ള അസുര ഗുണങ്ങൾ ഉള്ളവരായിരിക്കും അവർ. കാരണം അവർ ഭഗവാനെ അനുസരിച്ചുകൊണ്ട്, ശാസ്ത്രവിധികൾ പ്രമാണങ്ങൾ അനുസരിച്ചുള്ള ഒരു ജീവിതമായിരിക്കുകയില്ല അവർ നയിക്കുന്നത്. സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ഒരു ജീവിതമായിരിക്കും നയിക്കുക. അതുവഴി അവർക്ക് എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാനുള്ള ഒരു ബുദ്ധിവിശേഷവും അവർക്കുണ്ടാകുകയില്ല. കൂടാതെ അവർ പറയുന്നത് അഹങ്കാരവും അഭിമാനവും എല്ലാം നിറഞ്ഞ ഒരു ജീവിതമായിരിക്കും അവരുടേത്. അവർ ജീവിക്കുന്നത് സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി, സ്വന്തം സന്തോഷം മാത്രമേ അവർക്ക് നോട്ടമുണ്ടാകുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാനോ അവർ മടിക്കുകയുമില്ല. അപ്പോൾ സ്വന്തം ഇന്ദ്രിയ സുഖഭോഗവും സന്തോഷവും മാത്രമാണ് അവരുടെ ലക്ഷ്യമുണ്ടാകുന്നത്. അങ്ങനെ അവർ ഭഗവാനെ ആദരിക്കാതെ, ഭഗവാന്റെ ശക്തിയെ അവർ വിശ്വസിക്കുന്നില്ല. അതിൽ അവർ അങ്ങനെ ഒരു ഭഗവാന്റെ നിയോഗത്താലാണ് ഇവിടെ ഭൗതിക പ്രപഞ്ചം പ്രവർത്തിക്കുന്നത് എന്നവർ അതിലും വിശ്വസിക്കുന്നില്ല. അങ്ങനെ പൂർണ്ണമായിട്ടും ഭഗവാനെ തിരസ്കരിച്ചുള്ള ഒരു ജീവിതമായിരിക്കും അവർ നടത്തുന്നത്. അങ്ങനെയുള്ളവരിൽ അവർ പറയുന്നത് അവർക്ക് വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ ഇതൊന്നും അവരുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെയുള്ള അസുരന്മാരെ കുറിച്ച് ഇന്നലെ പഠിച്ചു. ഇനി ബാക്കിയുള്ള ശ്ലോകങ്ങൾ നമുക്ക് ഇന്ന് വായിക്കാം. ഇതമദ്യമയാ ലബ്ധം ഇമം പ്രാപ്സ്യേ മനോരഥം ഇതമസ്തി ഇതമപി മേ ഭവിഷ്യതി പുനർധനം അസൗ മയാ ഹതഃ ശത്രുർഹനിഷ്യേ ചാപരാനപി ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി ആഢ്യോപി ജനവാൻ അസ്മി കോന്യോസ്തി സദൃശോ മയാ യക്ഷേ ദാസ്യാമി മോദിഷ്യ ഇത്യജ്ഞാന വിമോഹിതാഃ. അജ്ഞാനം കൊണ്ട് വിമോഹിതരായവർ. അങ്ങനെയാണ് 13 മുതൽ 15 വരെയുള്ള ശ്ലോകങ്ങളിൽ അസുര സ്വഭാവിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് വിവരിക്കുന്നത്. അങ്ങനെ അവർ പ്രവർത്തിക്കുന്നത് സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ടാണ് എന്ന് കഴിഞ്ഞ 2 ശ്ലോകത്തിൽ പറഞ്ഞു. അവരുടെ ചിന്തയിൽ ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കുക, ഏറ്റവും മാക്സിമം, അത് മാത്രമേ അവരുടെ ചിന്തയിലുള്ളൂ. അതാണ് മനുഷ്യന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ധർമ്മം എന്നാണ് അവർ കരുതുന്നത്. അങ്ങനെ അവർ ചിന്തിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ഏതറ്റവും വരെ പോകാനായിട്ട് അവർ തയ്യാറാകുന്നു. അന്യായമായിട്ടാണെങ്കിലും ധനം സമ്പാദിച്ചുകൊണ്ട് തങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ അവർ തയ്യാറാകുന്നു. അങ്ങനെ ഉള്ളവർ അവരുടെ
അവരുടെ പ്രവർത്തന രീതിയാണ്, അവരുടെ മാനസികാവസ്ഥയാണ് ഇപ്പോൾ ഈ 3 ശ്ലോകത്തിലൂടെ പറയുന്നത്. അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും, ഇത്രയേറെ ധനം എനിക്കിപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്, കുലീനരായ ബന്ധുക്കൾ ഉണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അജ്ഞാനത്താൽ അവർ മോഹിതരാകുന്നു. അപ്പോൾ പ്രധാനമായിട്ട് ഈ അസുര സ്വഭാവികൾ ഇങ്ങനെ അസുര സ്വഭാവം കാണിക്കുന്നതിന്റെ പിന്നിൽ എന്താണുള്ളത്? അജ്ഞാനം. അവർക്ക് ഭൗതികമായിട്ടുള്ളതിനെ കുറിച്ചോ ആധ്യാത്മികമായിട്ടുള്ളതിനെ കുറിച്ചോ ഒന്നിനെയും കുറിച്ചുള്ള അറിവില്ല. അവർ പൂർണ്ണമായിട്ടും സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നത് കൊണ്ട്, ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് ആ ഒരു ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനമാകട്ടെ, കൂടാതെ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണം ഏത് വിധത്തിലാണ് നടക്കുന്നത് എന്നുള്ള അറിവാകട്ടെ ഇങ്ങനെയുള്ളവർക്ക് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് അവർ തങ്ങളുടെ തന്നെ ഭാവിയെ കുറിച്ച് പോലും അറിയാതെയാണ്. കാരണം ഇങ്ങനെയുള്ള പാപകർമ്മങ്ങൾ ചെയ്യുന്നത് വഴി തന്റെ അടുത്ത ജന്മം കൂടെ വളരെ മോശപ്പെട്ടതാകുമെന്ന് ചിന്തിക്കാനുള്ള അറിവും കൂടി അവർക്കില്ല. അങ്ങനെ അജ്ഞാനത്താൽ അവർ സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഉദാഹരണമായിട്ട് രാവണന്റെ, കംസന്റെ, പിന്നീട് ഹിരണ്യകശിപുവിന്റെ കഥകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കാരണം ഇവരും ഇതേപോലെ പൂർണ്ണമായിട്ടും സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിനും സ്വന്തം ചിന്തകൾക്കും അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചവരായിരുന്നു. അപ്പോൾ ഹിരണ്യകശിപു ഇതേപോലെ ഹിരണ്യകശിപു എന്നുള്ള പേരിന്റെ അർത്ഥം തന്നെ, ഹിരണ്യ എന്ന് പറഞ്ഞാൽ, ഹിരണ്യം എന്ന് പറഞ്ഞാൽ സ്വർണം. ആ സ്വർണം അല്ലെങ്കിൽ ധനം സമ്പാദിച്ച് തന്റെ ശക്തി കൂടുതൽ വർദ്ധിപ്പിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നു ഹിരണ്യകശിപു. അതിനു വേണ്ടിയിട്ടാണ് തന്റെ ശക്തി കൂടുതൽ വർദ്ധിപ്പിച്ച് 3 ലോകങ്ങളും തന്റെ കാൽക്കീഴിലാക്കണം, വിഷ്ണുവിനെ തനിക്ക് പരാജയപ്പെടുത്തണം എന്നുള്ള ഒരേ ഒരു ചിന്തയാണ് ഹിരണ്യകശിപുവിനുണ്ടായത്. അങ്ങനെ ഹിരണ്യകശിപു ബ്രഹ്മാവിനെ തപസ് ചെയ്യുന്നു, ബ്രഹ്മാവിൽ നിന്ന് വരം വാങ്ങിക്കുന്നു. അങ്ങനെ എന്തിനു വേണ്ടിയിട്ടാണ് ഹിരണ്യകശിപു വരമെല്ലാം വാങ്ങിച്ച് ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വരം വാങ്ങിച്ചത്? താൻ 3 ലോകങ്ങളുടെയും അധിപനാകണം, ദേവന്മാരെല്ലാവരും ഞാൻ പറഞ്ഞതനുസരിക്കണം, വിഷ്ണുവിനെ ആരും പൂജിക്കാൻ പാടില്ല, അതിന് പകരം എന്നെ ആയിരിക്കണം പൂജിക്കേണ്ടത്, ഞാനാണ് എല്ലാ ലോകത്തിന്റെയും അധിപതി. ഇങ്ങനെ ഒരു ചിന്താഗതി, അസുര ചിന്താഗതിയാണ് ഹിരണ്യകശിപുവിനുണ്ടായത്. ഏത് ജീവാത്മാക്കളാണെങ്കിലും എല്ലാവരും ഭഗവത് അംശമാണ്, എല്ലാവരും ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ച് ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. നമുക്ക് സ്വന്തമായിട്ട് ഒന്നും തന്നെ ചെയ്യാനുള്ള ശക്തി പോലും ഇല്ല എന്നുള്ള ചിന്താഗതി, ആ ഒരു അറിവ് ഇവർക്കാർക്കും ഉണ്ടായിരുന്നില്ല. ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ നമുക്ക് ഒന്നിനും ശക്തിയോ ബുദ്ധിശക്തി പോലുമോ ഉണ്ടാകുന്നില്ല എന്ന് ഇവർ ചിന്തിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ആ സ്വന്തം ശക്തിയും ആ ഒരു ധനവുമെല്ലാം വർദ്ധിപ്പിച്ച് തന്റെ സുഖഭോഗത്തെ വർദ്ധിപ്പിക്കാനായിട്ട് ആഗ്രഹിച്ചവരാണ് ഇവരെല്ലാവരും. അതുകൂടാതെ കംസൻ തന്റെ സഹോദരിയായ ദേവകിയോട് വളരെയധികം പ്രീതിയുള്ള ആളായിരുന്നു. സന്തോഷത്തോടു കൂടിയാണ് വസുദേവർക്ക് തന്റെ സഹോദരിയെ വിവാഹം കഴിച്ചു കൊടുത്തത്. പക്ഷെ ആ വിവാഹം കഴിച്ച് സഹോദരി ഭർത്താവിന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ പോകുന്ന സമയത്ത് ഒരു അശരീരി വാക്ക് കേൾക്കുകയും ആ സഹോദരിയെ ഉടനടി കൊല്ലാനായിട്ട് വാൾ ഉയർത്തുകയും ചെയ്തു. അത്രമാത്രമേ ഉള്ളൂ സന്തോഷവും ആ സഹോദരിയോടുള്ള പ്രീതിയുമെല്ലാം. ഈ സഹോദരിയുടെ, ദേവകിയുടെ 8ാമത്തെ പുത്രൻ നിന്നെ വധിക്കും എന്നുള്ള അശരീരി വാണി കേൾക്കുന്നതും ഉടനെ തന്നെ ദേവകിയെ വധിക്കുവാനായിട്ട് ആ കംസൻ പുറപ്പെട്ടു. അപ്പോൾ തന്റെ ജീവൻ, തന്റെ സന്തോഷമാണ് മറ്റുള്ളവരെക്കാട്ടിലും, എല്ലാവരുടെ ജീവനെക്കാട്ടിലും വലുതായിട്ട് അസുര സ്വഭാവികൾക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ അവർ പുറമെ കാണിക്കുന്ന സ്നേഹവും പ്രീതിയും എല്ലാം വെറും ജാഡ്യം മാത്രമാണ് എന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെ കംസൻ എന്ത് ചെയ്യുന്നു? പിന്നീട് തന്റെ സഹോദരിയുടെ 8ാമത്തെ പുത്രനാണ് തന്നെ വധിക്കുന്നത്. അപ്പോൾ അതുവരെയുള്ള എല്ലാ പുത്രന്മാരെയും വധിക്കുന്നു. കൂടാതെ ഗോകുലത്തിൽ അതുവരെ ജനിച്ചിട്ടുള്ള എല്ലാ കുട്ടികളെയും വധിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ആരും തന്റെ ശത്രുവായിട്ട് പിറക്കാൻ പാടില്ല, എല്ലാവരെയും താൻ അടിച്ചു ഭരിക്കണം, തന്നെ വധിക്കുവാനായിട്ട് ആർക്കും പ്രാപ്തി ഉണ്ടാകരുത്, താൻ ഒരു അജനായിട്ട് ജീവിക്കണം, എല്ലാ ലോകം മുഴുവനും എന്റെ കാൽക്കീഴിൽ വരണം എന്നുള്ള ആ ഒരു ചിന്തയിൽ അത്രയേറെ ക്രൂരതകൾ ചെയ്യാൻ പോലും ഇവരാരും മടിക്കുന്നില്ല എന്ന് ഇവിടെ പറയുന്നു. അതുപോലെ രാവണനും
രാവണനും ഇതേപോലെ തന്നെ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് സീതാദേവിയുടെ സൗന്ദര്യത്തെ കുറിച്ച് ശൂർപ്പണഖ വിവരിക്കുന്നതും രാവണനിൽ സീതാദേവിയെ തനിക്ക് കരസ്ഥമാക്കണമെന്നുള്ള ഒരു ആഗ്രഹം വന്നു കഴിഞ്ഞു. അത്രയേറെ ആ രാവണന്റെ കൊട്ടാരത്തിൽ എത്രമാത്രം സ്ത്രീകൾ ഉണ്ടെങ്കിലും ഭാര്യമാരുണ്ടെങ്കിലും ശരി, ആരുടെയെങ്കിലും സൗന്ദര്യത്തെ കുറിച്ച് വർണ്ണിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ഉടനെ ആ സ്ത്രീയെ തനിക്ക് വേണം. അത്രയേറെ ഒരു കാമത്തിൽ മുഴുകിയിരുന്ന ഒരാളായിരുന്നു രാവണൻ. പറയുമ്പോൾ രാവണൻ ഒരു അബ്രാഹ്മണനായിട്ടുള്ള ഒരു വിശ്രവസ എന്നുള്ള ബ്രാഹ്മണന്റെ മകനായിരുന്നു. ഒരു ബ്രാഹ്മണ ജന്മമായിരുന്നു രാവണന്റേത്. എങ്കിലും ആ അസുര സ്വഭാവം മൂലം എന്തായിത്തീരുന്നു? ആ രാക്ഷസ സ്വഭാവമായിട്ട് മാറുകയാണ്. രാവണന്റെ സ്വഭാവം അങ്ങനെ മാറുകയാണ് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം എന്താണ്? അജ്ഞാനത്താൽ മോഹിതരാകുന്നു എന്നാണ് പറയുന്നത്. അജ്ഞാനം എങ്ങനെ ഉണ്ടാകുന്നു? ഭഗവാനെ കുറിച്ച് വിശ്വസിക്കാതെ, ഭഗവാന്റെ സേവകൾ ചെയ്യാതെ, നമ്മൾ ഭഗവത് അംശമാണ് എന്നുള്ള അറിവ് പോലും ഇല്ലാതെ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ജീവിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മൾ ഈ മായയുടെ വലക്കെട്ടിൽ അകപ്പെട്ടു പോകുന്നു. ആ ത്രിഗുണങ്ങൾക്ക് അതീതമായിട്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടി വരും. അങ്ങനെ രാജസിക താമസിക സ്വഭാവങ്ങൾക്ക് അടിമപ്പെട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ആ യാഥാർത്ഥ്യത്തെ നമ്മൾ മറന്നു പോകുന്നു. അങ്ങനെ അജ്ഞാനത്താൽ മായയുടെ വലക്കെട്ടിൽ അകപ്പെട്ട്, ആ മോഹജാലത്തിൽ അകപ്പെട്ട് ഇങ്ങനെയുള്ള ആസുര സ്വഭാവങ്ങൾ ചെയ്തു പോകുന്നു. അങ്ങനെയുള്ള ആസുര സ്വഭാവങ്ങൾ വളർന്നു വരുന്തോറും അയാൾ സ്വയം അധപ്പതിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അസുര സ്വഭാവിയുടെ മാനസിക അവസ്ഥയുടെ കൂടുതൽ വിവരണങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഞാനാണ് നിയന്താവും ആസ്വാദകനും എന്നുള്ള അഹങ്കാരം. എന്തുകൊണ്ടാണത്? ഭഗവാനിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട്. ആത്മാവിനെ ദ്രവ്യവുമായി ബന്ധിപ്പിക്കുന്ന മിഥ്യാഹങ്കാരത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതായത് ജീവാത്മാവിനെ ആ സ്വന്തം ദേഹത്തോട് കൂടുതൽ ബന്ധിപ്പിക്കുന്നു. ഞാൻ എന്നുള്ള ആ ഒരു മിഥ്യ അഹംഭാവം, ഞാനാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്, ഇതെല്ലാം എന്റേതാണ് എന്നുള്ള ആ മിഥ്യ അഹംഭാവം ദേഹബോധത്തിൽ നമ്മളെ കൂടുതൽ തളച്ചിടുന്നു. ഞാൻ എല്ലാം തികഞ്ഞവനും ബലവാനുമാണ്, എന്റെ ശക്തിയാൽ എല്ലാം നടക്കുന്നു, എല്ലാം വർദ്ധിക്കും എന്നുള്ള അതും മിഥ്യാഹംഭാവം. എന്റെ ശത്രുക്കൾ പരാജയപ്പെട്ടു, ഞാൻ സന്തോഷവാനാണ്, അങ്ങനെയുള്ള അതും ആ ദേഹബോധത്തിലാണ് ശത്രുത്തെയും മിത്രത്തെയും എല്ലാം ഉണ്ടാകുന്നത്. അങ്ങനെ ആ ദേഹബോധത്തിൽ കൂടുതലായിട്ട് അതിൽ ഇൻവോൾവ് ആവുമ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു മിഥ്യാഹംഭാവം എല്ലാം ഉണ്ടാകുന്നു. ഞാൻ എല്ലാത്തിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ് എന്ന് ആ ഒരു നമ്മൾ സ്വയമേവ ആസുര സ്വഭാവി വിചാരിച്ച് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായിട്ട് ആരുണ്ട്? ദുര്യോധനനും ഇങ്ങനെ തന്നെയാണ് ചിന്തിച്ചു കൊണ്ടിരുന്നത്. കാരണം പാണ്ഡവരെ എല്ലാം വനവാസത്തിലേക്ക് അയച്ചു. തന്നോട് തന്നെ പുകഴ്ത്തുന്ന തന്റെ മിത്രങ്ങളാണ് എന്ന് കരുതിക്കൊണ്ട് അവരും എല്ലാവരും സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ് ദുര്യോധനന്റെ ഒപ്പം ചേർന്നതെങ്കിൽ കൂടെ അവരെല്ലാവരും ഉണ്ട് എന്നെ സംരക്ഷിക്കാൻ. കർണൻ, ദുശാസനൻ, ശകുനി ഇവരെല്ലാവരും ചേർന്ന് തനിക്കൊരു നല്ല ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാകും എന്നുള്ള ചിന്തയിൽ കൂടുതൽ ധനം സമ്പാദിക്കാനും പാണ്ഡവരെ ഈ രാജ്യത്തിലേക്ക് കടത്താതെ നോക്കാനും ദുര്യോധനൻ വളരെയധികം ശ്രദ്ധിച്ചു. അങ്ങനെ അയാളെന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും എന്ന് ആ ഒരു ആസുര സ്വഭാവി ചിന്തിക്കുന്നു. ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും. കാരണം അങ്ങനെയുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്ത് പുണ്യം സമ്പാദിച്ച വീണ്ടും ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കാനായിട്ട് അങ്ങനെയുള്ള വ്യക്തി ആഗ്രഹിക്കുന്നു. ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും, ഇത്രയേറെ ധനം എനിക്കിപ്പോഴേണ്ടാതെ ഭാവിയിൽ കൂടിക്കൂടി വരികയും ചെയ്യുമെന്ന് അസുര സ്വഭാവി അങ്ങനെ വിവിധ തരത്തിൽ ചിന്തിച്ചുകൊണ്ട് ആ ദേഹബോധത്തിൽ അജ്ഞാനത്താൽ എങ്ങനെ ചിന്തിക്കുന്നു, എന്തിനായിക്കൊണ്ട് അവർ അങ്ങനെ ചിന്തിക്കുന്നു? അജ്ഞാനം മൂലം യഥാർത്ഥത്തിലുള്ള ജ്ഞാനം അവർക്ക് ലഭിക്കുന്നില്ല. ആത്മീയ ജ്ഞാനം, താൻ ആരാണ് എന്നുള്ള ആ ഒരു ആത്മീയ ജ്ഞാനം ലഭിക്കാത്തത് കൊണ്ട് ഈ മായയുടെ ഭൗതിക പ്രപഞ്ചത്തിന്റെ ത്രിഗുണങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട് അവർ അങ്ങനെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃതാഹ പ്രസക്താഹ കാമഭോഗേഷു പതന്തി നരകേ അശുചൗ. അങ്ങനെയുള്ളവർ ഇവിടെ ഭഗവാൻ പറയുന്നു, അങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പോൾ അങ്ങനെയാണ് അവർ അധപ്പതിക്കുന്നത് എന്നിവിടെ പറയുന്നു. പലവിധം ആകാംക്ഷകളിൽ പെടുന്നു. അങ്ങനെ
വ്യാമോഹത്തിന്റെ വല. ആ ഒരു വലയിൽ നമ്മൾ ഇന്നലെ പറഞ്ഞു, ഒരു വലയിൽ ഒരു മത്സ്യം കുടുങ്ങിക്കഴിഞ്ഞാൽ ആ മത്സ്യത്തിനെ പിന്നെ അവിടെ നിന്ന് സ്വയം രക്ഷപ്പെടാനായിട്ട് സാധ്യമല്ല. അതുപോലെ വ്യാമോഹത്തിന്റെ വലക്കെട്ടിൽ അകപ്പെട്ടു കഴിഞ്ഞാൽ, മായയുടെ രാജസിക താമസിക ഗുണത്തിന്റെ വലക്കെട്ടിൽ അകപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് സ്വയം മോചനം സാധ്യമാകുന്നില്ല. കാരണം കാമം എന്നുള്ളത് ഒരിക്കലും തീർക്കാൻ സാധിക്കാത്ത നമ്മുടെ ഒരു ശത്രുവാണ് എന്ന് ഭഗവാൻ പറയുന്നു. കാരണം നമ്മൾ എത്രമാത്രം നമ്മുടെ ആസക്തി, ഭൗതികതയോടുള്ള ആസക്തി നമ്മൾ തീർക്കുവാൻ ശ്രമിക്കുന്നോ, കൂടുതലായിട്ട് അത് വളർന്നു വരുന്നു. അതുകൊണ്ടാണ് ആ വലയിൽ ഒരു മത്സ്യം അകപ്പെട്ടാൽ അത് പിടഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുന്നവരും അത് കൂടുതൽ അതിൽ ബന്ധനത്തിലാക്കപ്പെടുന്നത് പോലെ കാമത്തിന്റെ അല്ലെങ്കിൽ തൃഷ്ണയുടെ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ നിറവേറ്റാനായിട്ട് ശ്രമിക്കുന്തോറും ആ ആഗ്രഹങ്ങൾ കൂടി വരികയുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരിക്കലും അതിൽ നിന്നുള്ള മോചനം സാധ്യമാകുന്നില്ല. അങ്ങനെ ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായിട്ട് അവർ നരകത്തിൽ വീഴുന്നു. എന്തുകൊണ്ടാണ് അവർ നരകത്തിലേക്ക് പതിക്കുന്നത്? നരകത്തിൽ വീഴുന്നത് പാപങ്ങൾ ചെയ്തവരാണ്. അപ്പോൾ ഇവർ പാപങ്ങൾ ചെയ്തവരാണോ? ആ കാമത്തിന്റെ അത്യാസക്തി മൂലം അല്ലെങ്കിൽ ആഗ്രഹ നിവൃത്തിക്കായിക്കൊണ്ട് അവർ എന്ത് ചെയ്യുന്നു? അന്യായമായിട്ടാണെങ്കിലും ധനം സമ്പാദിക്കുന്നു എന്ന് കഴിഞ്ഞ ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞു. അതായത് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് ധനത്തിന്റെ ആവശ്യമുണ്ട്, സമ്പത്ത് ആവശ്യമുണ്ട്. അപ്പോൾ ധാർമ്മികമായിട്ടുള്ള രീതിയിലൂടെ സമ്പത്ത് സമ്പാദിച്ച് തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് സാധ്യമായിട്ടില്ലെങ്കിൽ അവർ ഏതെല്ലാം വഴിയിലൂടെ കാശ് സമ്പാദിക്കാൻ സാധിക്കുമോ അതിലൂടെ എല്ലാം സ്വത്ത് സമ്പാദിക്കാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ അവർ പാപകർമ്മങ്ങളും ചെയ്യുന്നു. പാപകർമ്മങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നരകത്തിൽ പോയി അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അവർ ആ വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി ഇന്ദ്രിയ സുഖഭോഗങ്ങളിലുള്ള ആസക്തി മൂലം അവർ പാപകർമ്മങ്ങൾ ചെയ്യുന്നു. അങ്ങനെ അവർ നരകത്തിലേക്ക് പതിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. മോഹജാലമാകുന്ന വലയെ കുറിച്ച് ഇവിടെ കൊടുത്തിരിക്കുന്നു. ആയിരക്കണക്കിന് ആഗ്രഹങ്ങളുടെയും വ്യാമോഹത്തിന്റെയും വലയാൽ അവർ ബന്ധിക്കപ്പെടുന്ന ഉദാഹരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു മത്സ്യം എങ്ങനെ വലയിൽ അകപ്പെട്ടുവോ അതിന് മോചനം സാധ്യമാകാത്തതുപോലെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായിട്ട് അവർ നരകത്തിൽ പതിക്കുന്നു എന്ന് പറയും. അസുര പ്രകൃതക്കാരുടെ ധനാർജന കൃഷ്ണയ്ക്ക് അതിരില്ല, അതിന് അവസാനമില്ല. ഇപ്പോൾ തനിക്ക് എത്ര സ്വത്തുണ്ട് എന്ന് കണക്കാക്കുകയും അത് കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള വഴികൾ ആലോചിക്കുകയുമാണ് അയാൾ. ധനം നേടാനായി എന്ത് അധാർമിക കൃത്യങ്ങളും നടത്താൻ അയാൾ മടിക്കുകയില്ല. അങ്ങനെയാണ് അവർ ആ പാപകർമ്മങ്ങൾ ചെയ്ത് നരകത്തിലേക്ക് പതിക്കുന്നത്. അസുര സ്വഭാവിക്ക് സ്വന്തം പ്രയത്നശേഷിയിലല്ലാതെ കർമ്മ നിയമത്തിൽ വിശ്വസിക്കാനായിട്ട് ആകുന്നില്ല. അപ്പോൾ ഒരു അസുര സ്വഭാവി എങ്ങനെയെങ്കിലും ധനം സമ്പാദിക്കാൻ നോക്കുമ്പോൾ അയാൾ വിചാരിക്കുന്നത് എന്റെ പരിശ്രമത്താലാണ് എനിക്കിതെല്ലാം ലഭിച്ചത്. പക്ഷെ ഭഗവാൻ പറയുന്നുണ്ട്, നമ്മുടെ മുൻജന്മ കർമ്മത്തിന്റെ ഫലമനുസരിച്ച് നമുക്ക് യോഗ്യത എത്രമാത്രമുണ്ടോ അതിനനുസരിച്ചുള്ള ധനവും സുഖവും എല്ലാം നമുക്ക് ലഭിക്കും. പക്ഷെ ഇങ്ങനെയുള്ളവർ മുൻജന്മ കർമ്മങ്ങളിലോ ഭഗവാനിൽ തന്നെയോ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അവർ സ്വന്തം താൻ ചെയ്യുന്ന തനിക്ക് ലഭിക്കുന്നതെല്ലാം തനിക്ക് അവകാശപ്പെട്ടതാണ്, ഞാൻ സ്വയം സമ്പാദിച്ചതാണ് എന്നുള്ള ചിന്തയാണ് അവർക്കുള്ളത്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അവർക്ക് ഭാവിയെ കുറിച്ചോ അല്ലെങ്കിൽ കർമ്മഫലത്തിലോ ഒന്നിലും വിശ്വാസമില്ലാത്തത് കൊണ്ട് കൂടുതലായിട്ട് ഇതേപോലെ അധാർമിക കർമ്മങ്ങൾ ചെയ്തിട്ട് ധനം സമ്പാദിക്കുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. കാരണം ഒരു തവണ തെറ്റ് ചെയ്യുമ്പോൾ മാത്രമേ, ആദ്യത്തെ തവണ തെറ്റ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് പശ്ചാത്താപം ഉണ്ടാകുന്നുള്ളൂ. പക്ഷെ അതിന്റെ റിസൾട്ട് ഫേവറബിൾ ആയിട്ട് വരുമ്പോൾ, തനിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഫലം ലഭിക്കുമ്പോൾ പിന്നീട് അതേ തെറ്റ് വീണ്ടും ആവർത്തിക്കുന്നു. അങ്ങനെ അധാർമിക കർമ്മങ്ങൾ ചെയ്യുന്നു. അങ്ങനെ അത് പാപകർമ്മമായിട്ട് പരിണമിക്കുകയും ചെയ്യുന്നു. ജനങ്ങളുടെ സൗന്ദര്യത്തിലും വിദ്യാഭ്യാസത്തിലും മറ്റും കാണുന്ന വൈവിധ്യത്തിന് പിന്നിൽ ഏതെങ്കിലും നിശ്ചിത നിയമമുണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. തന്നോട് എതിർക്കുന്ന ഏതൊരാളും ശത്രുവാണ് അയാൾക്ക്. അസുര സ്വഭാവികൾ അനേകം പേരുണ്ട്. ഓരോരുത്തരും മറ്റെല്ലാവരുടെയും വിരോധി ആയിരിക്കും. ഈ ശത്രുതയ്ക്ക് ക്രമേണ ആഴം കൂടും. വ്യക്തികൾ തമ്മിലുള്ള വൈരം വർദ്ധിച്ച് കുടുംബങ്ങൾ തമ്മിലും പിന്നീട് വർഗങ്ങൾ തമ്മിലും ക്രമേണ രാഷ്ട്രങ്ങൾ തമ്മിലുമായി വളർന്നു വരും. അതുകൊണ്ടാണ് ലോകത്തിൽ എങ്ങും നിരന്തരം കലഹങ്ങളും യുദ്ധങ്ങളും നടമാടുന്നത്. അതായത് മനുഷ്യരായിട്ട് അന്യോന്യം ശക്തിക്ക് വേണ്ടിയിട്ട്, പവറിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ
പൊസഷന് വേണ്ടിയിട്ടെല്ലാം അന്യോന്യം ഒരു കോമ്പറ്റീഷൻ മാതിരി ഉണ്ടാകുന്നു. പിന്നീട് അത് കുടുംബങ്ങൾ തമ്മിലാകുന്നു, പിന്നീട് വർഗങ്ങൾ, സമൂഹങ്ങൾ തമ്മിലാകുന്നു, പിന്നീട് രാജ്യങ്ങൾ തമ്മിലാകുന്നു. അങ്ങനെ ഓരോ രാജ്യങ്ങളും തന്റെ ശക്തി വർദ്ധിപ്പിക്കാനായിട്ട് നോക്കുന്നു. അങ്ങനെ പരസ്പരം യുദ്ധമെല്ലാം ഉണ്ടാകുന്നത് അങ്ങനെയാണ് എന്നിവിടെ പറയുന്നു. അസുര പ്രകൃതിയുള്ള ഓരോ മനുഷ്യനും വിചാരിക്കുന്നു മറ്റുള്ളവരെ എല്ലാം ബലി കഴിച്ചും തനിക്ക് സസുഖം ജീവിക്കാൻ കഴിയുമെന്ന്. അങ്ങനെ സ്വയം ഒരു ദേവന്മാരായിട്ട് വരെ അവർ കരുതുന്നു. കാരണം തനിക്കാണ് എല്ലാവരെക്കാട്ടിലും ശക്തിയും ആ ഒരു കഴിവും എല്ലാം ഉള്ളത് എന്നവർ വിചാരിക്കുന്നു. ആത്മസംഭാവിതാഹ സ്തബ്ധ ധനമാനമദാന്വിതാഹ യജന്തേ നാമയജ്ഞൈസ്തേ ദംഭേന വിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യത്നങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്, തന്റെ സമ്പത്തിനെയും ദുരഭിമാനവും എല്ലാം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട്, പേരിന് എന്തെങ്കിലും ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ചിലപ്പോൾ യത്നങ്ങളെല്ലാം ചെയ്യാറുണ്ട്. പക്ഷെ അത് വൈദിക വിധികൾ അനുസരിച്ചെല്ലാം ആകണമെന്നില്ല. ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടുമല്ല. പിന്നെയോ തന്റെ അഹങ്കാരവും തന്റെ സമ്പത്തും എല്ലാം പുറത്ത് കാണിക്കാനായിട്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത് എന്ന് പറയുന്നു. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതാഹ മാമാത്മപരദേഹേഷു പ്രത്യശന്തോഭ്യസൂയകാഹ. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർഭം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പോൾ അസുരന്മാർ സ്വന്തം ശക്തിയിൽ മാത്രമാണ് വിശ്വസിക്കുന്നത്. ഭൗതിക പ്രപഞ്ചമാകട്ടെ അതിനൊരു നിയന്താവുണ്ട്, ഭഗവാനുണ്ട്. ഭഗവാന്റെ അവരിൽ ഗർവിലും ഉന്മത്തരായിട്ട് അവർ ഭഗവാനെ തന്നെ പഴിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് രാജസൂയ യജ്ഞത്തിൽ, യുധിഷ്ഠിരന്റെ രാജസൂയ യജ്ഞത്തിൽ വെച്ച് ശിശുപാലൻ ഭഗവാനെ കുറ്റപ്പെടുത്തുന്നതാണ്, ഭഗവാനെ നിന്ദിക്കുന്നു. അപ്പോൾ ശിശുപാലൻ ശ്രീകൃഷ്ണന്റെ അച്ഛന്റെ സഹോദരിയുടെ മകനായിരുന്നു. ശിശുപാലൻ ജനിക്കുമ്പോൾ ശിശുപാലന് 4 കൈകൾ ഉണ്ടാകുന്നു, 2 തലയുണ്ടാകുന്നു, ഇതെല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു വികൃത രൂപം മാതിരിയായിരിക്കും ശിശുപാലന്. 2 തലയല്ല, 3 കണ്ണുകൾ. ഒരു തല, പക്ഷെ 3 കണ്ണുകൾ, നെറ്റിയിലൊരു കണ്ണ്, കൂടാതെ 2 എക്സ്ട്രാ കൈകളും ഇതെല്ലാം ഉണ്ടാകും. അപ്പോൾ ശിശുപാലന്റെ അമ്മയ്ക്ക് വളരെയധികം ദുഃഖമാകും, കാരണം മകൻ ഇങ്ങനെ ജനിച്ചല്ലോ എന്ന്. അപ്പോൾ അവരുടെ ഗുരുവിനെ എല്ലാം വിളിച്ച് ഇതിനെല്ലാം കാരണം എന്താണ്, ഇതെല്ലാം എങ്ങനെ സാധാരണ ഒരു ശിശുവായിട്ട് എന്റെ മകനെ എങ്ങനെ ലഭിക്കുമെന്നെല്ലാം നോക്കുമ്പോൾ അദ്ദേഹം പറയും, ആരുടെ മടിയിൽ കിടത്തുമ്പോൾ ഈ ശിശുവിന്റെ കൈകളും കണ്ണും അപ്രത്യക്ഷമാകുന്നുവോ അദ്ദേഹത്തിന്റെ കയ്യാൽ ഈ ശിശുവിന് മരണം സംഭവിക്കും എന്ന് അവരുടെ ഗുരു അരുളി ചെയ്തിട്ട് പോകുന്നു. അപ്പോൾ അന്ന് മുതൽ ശിശുപാലന്റെ അമ്മ എന്ത് ചെയ്യുന്നു, ആരെല്ലാം വീട്ടിൽ ഗസ്റ്റ് ആയിട്ട് വന്നാലും അവരുടെ മടിയിലേക്ക് ഈ കുട്ടിയെ കിടത്തിക്കൊടുക്കും. അപ്പോൾ ആരുടെ കയ്യാലാണ് ഈ ശിശുവിന് മരണം സംഭവിക്കുന്നത് എന്നറിയില്ലല്ലോ. അതുകൊണ്ട് അപ്പോൾ ശ്രീകൃഷ്ണൻ എല്ലാം വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞു വരുന്നു. അപ്പോൾ ശ്രീകൃഷ്ണനും ബലരാമനും ചേർന്ന് ഒരു ദിവസം ഇതേപോലെ വസുദേവരുടെ സഹോദരിയുടെയാണ് അവിടെ മകൻ ജനിച്ചിരിക്കുന്നു എന്ന് കേട്ടിട്ട് അവരുടെ വീട് സന്ദർശിക്കുന്നു. അപ്പോൾ പതിവ് പോലെ ശിശുപാലന്റെ അമ്മ എന്ത് ചെയ്യും, കൃഷ്ണന്റെ മടിയിലേക്ക് തന്റെ കുഞ്ഞിനെ കടത്തുന്നു. ഭഗവാന്റെ കയ്യിലേക്ക് ആ കുഞ്ഞ് വന്ന് വീഴുന്നതും ആ കുഞ്ഞിന് അധികമായിട്ടുള്ള 2 കണ്ണുകൾ, ഒരു കണ്ണും 2 കൈകളും അപ്രത്യക്ഷമാകുന്നു. അപ്പോൾ ഇത് കാണുന്നതും ശിശുപാലന്റെ അമ്മയ്ക്ക് വളരെ വളരെ സങ്കടമായി. കാരണം തന്റെ തന്നെ സഹോദരന്റെ മകനായിട്ടുള്ള ഈ കുട്ടിയുടെ കസിനായിട്ടുള്ള കൃഷ്ണനാണല്ലോ എന്റെ മകനെ വധിക്കാൻ പോകുന്നത്, അദ്ദേഹത്തിന്റെ കയ്യിലാണല്ലോ എന്റെ മകൻ കൊല്ലപ്പെടുന്നത് എന്ന് വിചാരിച്ച് ശിശുപാലന്റെ അമ്മയ്ക്ക് സങ്കടം. കാരണം സ്വന്തം വീട്ടിലെ തന്നെ ഒരാളുടെ കയ്യാൽ തന്റെ മകൻ വധിക്കപ്പെടുമെന്ന്. അപ്പോൾ ശിശുപാലന്റെ അമ്മ എന്ത് ചെയ്യുന്നു,
തന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണനോട് ഒരു വരം ചോദിക്കുന്നു. അതായത് തന്റെ മകൻ ചെയ്യുന്ന 100 തെറ്റുവരെ നീ പൊറുക്കണം എന്ന് പറയുന്നു കൃഷ്ണനോട്. അപ്പോൾ കൃഷ്ണൻ ശരി, എന്തായാലും എന്റെ കയ്യാൽ മരിക്കും, അതെല്ലാം വെറുതെ ആ ഗുരു പറഞ്ഞതായിരിക്കും, അങ്ങനെ സംഭവിക്കുമോ എന്ന് അറിഞ്ഞുകൂടാ, എന്തായാലും ഞാൻ അമ്മയ്ക്ക് വാക്ക് തരുന്നു, 100 ഈ ശിശുപാലന്റെ കുഞ്ഞിന്റെ 100 തെറ്റ് വരെ ഞാൻ പൊറുക്കാമെന്ന് പറയുന്നു. അങ്ങനെയാണ് ശിശുപാലൻ എന്തെല്ലാം വിധത്തിൽ എവിടെയെല്ലാം വെച്ചിട്ട് ഭഗവാനോട് എതിർക്കാനും ഭഗവാനെ നിന്ദിക്കാനും എല്ലാം ശ്രമിച്ചാലും ഭഗവാൻ അതിനൊന്നിനും ചെവി കൊടുത്തിരുന്നില്ല. അവസാനം യുധിഷ്ഠിര മഹാരാജാവ് നടത്തുന്ന രാജസൂയ യജ്ഞത്തിൽ ശ്രീകൃഷ്ണനെ ആ യജ്ഞത്തിന്റെ അധിപതിയായിട്ട് അവരോധിക്കാനായിട്ട് എല്ലാവരും സമ്മതിക്കുന്നു. അങ്ങനെ ഭഗവാനെ സിംഹാസനത്തിൽ ഇരുത്തി യുധിഷ്ഠിര മഹാരാജാവ് കാല് കഴുകുന്നു. അദ്ദേഹത്തിന് കാല് കഴുകിയ തീർത്ഥം എല്ലാവരും തളിക്കുന്നു, സേവിക്കുന്നു. അങ്ങനെ ഭഗവാനെ എല്ലാവരും അവിടെ പുകഴ്ത്തുന്ന അവസരത്തിൽ ശിശുപാലൻ എണീറ്റ് നിന്ന് എല്ലാവരെയും ദേഷ്യപ്പെടുകയും കൃഷ്ണനെ അപമാനിക്കുകയും കൃഷ്ണനെ കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ പറയുകയും എല്ലാം ചെയ്യുന്നു. അപ്പോൾ ആ സഭയിലുണ്ടായിരുന്ന എല്ലാവരും കുറെ പേർ ചെവി പൊത്തി അവിടെ നിന്ന് ഓടിക്കാണാം. ഭഗവാനെ കുറിച്ചാണ് ഇങ്ങനെ നിന്ദമായിട്ടുള്ള വാക്കുകളെല്ലാം ഉപയോഗിക്കുന്നത്. പാണ്ഡവന്മാർ അവരവരുടെ ആയുധങ്ങൾ എടുത്ത് റെഡിയായി ശിശുപാലനെ എങ്ങനെയെങ്കിലും ഭഗവാന്റെ ആജ്ഞ കിട്ടിയാൽ അപ്പോൾ തന്നെ ശിശുപാലനെ വധിക്കണം. പക്ഷേ ഭഗവാൻ എല്ലാവരോടും സമാധാനമായിട്ടിരിക്കാനായിട്ട് പറയുന്നു. കാരണം ഭഗവാന്റെ കയ്യാൽ വധിക്കപ്പെടാനാണ് ശിശുപാലന്റെ വിധി. അപ്പോൾ ശിശുപാലൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഭഗവാനെ കുറിച്ച് ചീത്ത വാക്കുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ശിശുപാലന്റെ അമ്മയോട് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, 100 തവണ അയാളുടെ തെറ്റുകൾ ഞാൻ പൊറുക്കുമെന്ന്. ആ 100ാമത്തെ തെറ്റ് വരെ ഞാൻ ക്ഷമിക്കും എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ശിശുപാലൻ ഇങ്ങനെ ഭഗവാനെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഭഗവാൻ ഒരു ഗോപാല ബാലകനാണ്, പശുക്കളെ മേച്ചുകൊണ്ട് നടന്ന ആളാണ്, അയാളെയാണ് നിങ്ങൾ എല്ലാവരും ചേർന്ന രാജസൂയജ്ഞത്തിൽ ഇത്രമാത്രം മഹാന്മാർ അണിനിരന്നിട്ടുള്ള ഈ സഭയിൽ വെച്ചിട്ട് ആ ഒരു ഗോപാല ബാലകനെ മാത്രമേ നിങ്ങൾക്ക് കിട്ടിയുള്ളൂ, രാജസിംഹാസനത്തിൽ ഇരുത്തിയിട്ട് അഗ്രാസന പൂജ ചെയ്യുവാൻ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞു. അവസാനം ഭഗവാൻ തന്റെ സുദർശന ചക്രം എടുത്തിട്ട് ശിശുപാലന്റെ ശിരസ് കണ്ടിച്ചു കളയുകയും ചെയ്യുന്നു. അപ്പോൾ ആ സ്വയം തന്റെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഒരു ജീവാത്മാവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് പരമാത്മാവ്. ആ പരമാത്മാവിനെ തന്നെ ദേഷിച്ചുകൊണ്ട് ആ ഭഗവാനെ തന്നെ ദേഷിക്കുവാനായിട്ട് ഇങ്ങനെയുള്ള അസുര സ്വഭാവികൾ മുതിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അത്രയേറെ അഹങ്കാരവും തന്റെ ശക്തിയിൽ ദുരഭിമാനവും കൂടാതെ തന്റെ സമ്പത്തിൽ ഒരു അഹങ്കാരവും ദർപ്പവും എല്ലാം ചേർന്നിട്ട് ആ അസുര സ്വഭാവി പൂർണ്ണമായിട്ടും അധപ്പതിക്കുകയാണ് ചെയ്യുന്നത്. താനഹം ദിശത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭാൻ ആസുരീഷ്വേവശ്വയോനിഷു. അപ്പൊ അങ്ങനെയുള്ളവരെ ഭഗവാൻ ഇവിടെ പറഞ്ഞത് പരമപുരുഷനെ തന്നെ ഈർഷ്യാലുക്കളായിട്ട് ഭഗവാനെ തന്നെ നിന്ദിക്കുവാനായിട്ട് അവർ മുതിരുന്നു. അങ്ങനെയുള്ള ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇവിടെ പ്രഭുപാദ പറയുന്നത്, ഈ ജന്മത്തിൽ വേണമെങ്കിൽ അങ്ങനെയുള്ള രാക്ഷസ സ്വഭാവമുള്ളവർക്ക് സ്വന്തം ഇഷ്ടപ്രകാരമെല്ലാം പ്രവർത്തിക്കാം, തനിക്ക് ഇഷ്ടം വരുന്നത് പോലെ അന്യായമായിട്ട് ധനം സമ്പാദിക്കാം, പാപകർമ്മങ്ങൾ ചെയ്യാം, എല്ലാം ചെയ്യാം. പക്ഷേ മരണശേഷം ശരീരം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മരണമുണ്ട്. ആ ശരീരം എന്നെങ്കിലും അയാൾക്ക് ഉപേക്ഷിക്കേണ്ടി വരും. അടുത്ത ജന്മം തീരുമാനിക്കുന്നത് ആരാണ്? ആ അടുത്ത ജന്മത്തെ കുറിച്ച് തീരുമാനിക്കാനുള്ള കഴിവ് ഈ ഒരു ജീവാത്മാവിനില്ല. അയാൾ എത്രമാത്രം ശക്തിയുള്ളവനാകട്ടെ, അസുരനാകട്ടെ, രാക്ഷസനാകട്ടെ, പക്ഷേ അടുത്ത ജന്മം ഭഗവാന്റെ കയ്യിലാണ്. ഭഗവാൻ പറയുന്നു, അങ്ങനെയുള്ളവരെ ഞാൻ വീണ്ടും ആസുര യോനികളിൽ തന്നെ ജനിപ്പിക്കും എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. എന്താണ് കാരണം? കാരണം അങ്ങനെയുള്ളവർ ഭഗവാനെ തന്നെ നിന്ദിക്കുവാനായിട്ട് ഒരു മടിയും കാണിക്കാത്തവർ വീണ്ടും വീണ്ടും പാപകർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഭഗവാൻ ആസുര യോനികളിലേക്ക് ജനിപ്പിക്കുന്നു. കാരണം തന്റെ അടുത്തേക്ക് വരാനായിട്ട് ഒരു സുഹൃതവും ചെയ്യാനായിട്ട് ഭഗവാൻ അവരെ വിടുന്നില്ല. കാരണം അവർ ഭഗവാനെ തന്നെ നിന്ദിച്ചവരായതുകൊണ്ട്, സാധാരണ ജനങ്ങളെയും ഉപദ്രവിച്ച് തന്റെ മാത്രം സ്വാർത്ഥതയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവരായതുകൊണ്ട് അവരെ ഭഗവാൻ ശിക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ജീവൻ ഏത് ശരീരത്തിൽ ഉൾപോകുന്നു എന്നത് ഭഗവത് ഇച്ഛയെ ആശ്രയിച്ചിരിക്കുമെന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നു.
ആസുര സ്വഭാവികൾക്ക് പരമപ്രഭുവിന്റെ പരമാധികാരത്തെ അംഗീകരിക്കാതിരിക്കാം, തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുകയും ആവാം. എന്നാൽ തന്റെ അടുത്ത ജന്മം എന്ത് എന്ന് തീരുമാനിക്കേണ്ടത് അയാളല്ല, ഭഗവാൻ മാത്രമാണ്. അതുകൊണ്ടാണ് ഭൗതിക ലോകത്തിൽ അനേക വിധത്തിലുള്ള ജീവഗണങ്ങളെ നാം കാണുന്നത്. മൃഗങ്ങൾ, കൊച്ചു പ്രാണികൾ, മനുഷ്യർ, ഈ ജീവികളെല്ലാം ആകസ്മികമായി ജനിക്കുകയല്ല, എല്ലാം ഉത്കൃഷ്ട ശക്തിയുടെ ക്രമീകരണങ്ങളാണ്. ആസുര സ്വഭാവികൾ വീണ്ടും വീണ്ടും രാക്ഷസീയ ഗർഭങ്ങളിൽപ്പെട്ട് ഈർഷ്യാലുക്കളായ നരാധമന്മാരായി പിറക്കുന്നു. അക്കൂട്ടർ എപ്പോഴും കാമക്രോധ ഭരിതരും അസൂയാലുക്കളും ശുചിത്വമില്ലാത്തവരും എല്ലാം ആയിരിക്കും. അങ്ങനെയുള്ളവരെ ഭഗവാൻ വീണ്ടും വീണ്ടും അതേപോലെ തന്നെ അസുര കർമ്മങ്ങൾ ചെയ്യുവാനായിട്ട് പ്രേരിപ്പിക്കുന്നു. അതേപോലെയുള്ള ജന്മങ്ങളിലേക്ക് തന്നെ ഭഗവാൻ ജനിപ്പിക്കുന്നു. കാരണം ഭഗവാൻ നൽകുന്ന ശിക്ഷയാണത്. കാരണം എന്താണ്? നമ്മൾ ചെയ്യുന്ന പാപകർമ്മത്തിന്റെ ഫലമായിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ ക്ലേശങ്ങളും ദുരിതങ്ങളും എല്ലാം അനുഭവിക്കണം. അങ്ങനെ അനുഭവിച്ച് അവസാനം നമ്മൾ ഗതികെട്ട് ഭഗവാന്റെ കാൽക്കൽ വീഴുന്നു. ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു മോചനം നമുക്ക് ലഭിക്കണമെന്ന്. അങ്ങനെ അവസാനം ഭഗവാനെ അവർ ശരണം പ്രാപിക്കേണ്ടി വരും. അതിനു വേണ്ടിയിട്ട് നേരെ മറിച്ച് ഇവർക്ക് നല്ലൊരു ജന്മം കിട്ടുകയാണെങ്കിലോ അവർ വീണ്ടും തന്നെ മുൻ ജന്മ കർമ്മത്തിനനുസരിച്ച് ഇതേപോലെ തന്നെ വീണ്ടും ഭഗവാനെ ധിക്കരിച്ചുകൊണ്ട് പ്രവർത്തിക്കും. അപ്പോൾ ഭഗവാൻ അവരെ കൂടുതൽ ക്ലേശങ്ങളിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. അതുവഴി ക്രമേണ അവർക്ക് ആ ഭഗവാനെ പ്രാപിക്കാനുള്ള ഒരു മനസ്ഥിതി, കാരണം നമ്മൾ ദുരിതങ്ങളും ക്ലേശങ്ങളും വർദ്ധിച്ചു വരുമ്പോഴേ നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കുകയുള്ളൂ. നമുക്ക് ഒരു നല്ല സുഖകരമായ ഒരു അവസ്ഥയാണെങ്കിൽ നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കണമെന്നില്ല. അതുകൊണ്ട് ഭഗവാൻ അവരെ ക്ലേശങ്ങളിലേക്ക് വീണ്ടും വീണ്ടും തള്ളിവിടുകയാണ് ചെയ്യുന്നത്. ആസുരീം യോനിമാ പന്ന മൂഢ ജന്മനി ജന്മനി മാമപ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യതമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മം എടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. കാരണം അവർ പിന്നീട് ഇവിടെ ഭഗവാൻ പറയുന്നതനുസരിച്ച് അവർ മൃഗയോനികളിലേക്കെല്ലാം ചെന്ന് ചേരുന്നു. പിന്നീട് മൃഗയോനികളിൽ നിന്ന് പിന്നീട് അവർക്ക് ഉയർന്ന് മനുഷ്യജന്മത്തിലേക്ക് വരേണ്ടി വരും. മനുഷ്യജന്മത്തിൽ വന്നാലും അവർക്ക് അവരുടെ മുൻ ജന്മ പാപകർമ്മങ്ങളുടെ ഫലമായിട്ട് അനേകം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. ആ ക്ലേശങ്ങളിലും ദുരിതങ്ങളിലും പെട്ട് വലഞ്ഞ് പിന്നീട് അവസാനം അവർക്ക് ഭഗവാനെ ശരണം പ്രാപിക്കേണ്ടി വരുന്നു. ഭഗവാൻ കരുണാമൂർത്തി തന്നെ, എങ്കിലും അസുര പ്രകൃതക്കാരിൽ ഒരിക്കലും കഴിയുകയില്ല എന്നാണ് ഈ ശ്ലോകം വ്യക്തമാക്കുന്നത്. ഇവർ ജന്മം തോറും രാക്ഷസീയ ഗർഭങ്ങളിൽ പിറന്ന് ഭഗവത് കരുണയ്ക്ക് പാത്രീ ഭവിക്കാതെ അധികം അധികം അധപ്പതിച്ചുകൊണ്ട് പിന്നീട് അവർക്ക് മൃഗയോനികളിലേക്ക് ശരീരം എടുക്കേണ്ടി വരുന്നു. അപ്പോൾ അടുത്തെങ്ങും അവർക്ക് ഭഗവത് കരുണ ഉണ്ടാകുകയില്ല. കാരണം മൃഗയോനികളിലേക്ക് ജനിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവർ ആ ഒരു പരിണാമ സിദ്ധാന്ത പ്രകാരം പിന്നീട് മനുഷ്യജന്മത്തിലേക്ക് വരണം. പിന്നീട് അവർക്ക് ഭഗവാനെ ആരാധിക്കുവാനായിട്ട് അങ്ങനെ ക്രമേണ അവർ ഉയർന്നു വരണം. അങ്ങനെ മനുഷ്യജന്മത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ആ കർമ്മഫലം അനുഭവിച്ച് പിന്നീട് മാത്രമേ ഏതെങ്കിലും സത്സംഗത്തിലൂടെ ഭഗവാന്റെ ഭക്തന്മാരുടെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ആ ഭഗവാന്റെ കരുണയ്ക്ക് പാത്രീഭവിക്കാനായിട്ട് ഭക്തിയിലേക്ക് ഉയരുവാൻ സാധിക്കും. ഭഗവാന് ആരോടും വിദ്വേഷമില്ല. അസുരഗണങ്ങളെ ജീവിതത്തിന്റെ അധോതലങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നത് ഭഗവാന്റെ കനിവിനൊരു ഉദാഹരണം മാത്രമാണ്. ചിലപ്പോൾ അദ്ദേഹം അസുര സ്വഭാവികളെ നിഗ്രഹിക്കുന്നതും അവരുടെ നന്മയ്ക്ക് വേണ്ടി തന്നെ. അപ്പോൾ കംസനാകട്ടെ, രാവണനാകട്ടെ, ശിശുപാലനാകട്ടെ, അവരെല്ലാം എത്രമാത്രം അസുര സ്വഭാവികളായിരുന്നാലും ഭഗവാൻ ആ കരുണാമയനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യാൽ അവർ വധിക്കപ്പെട്ടത് കൊണ്ട് അവർക്ക് മോക്ഷം ലഭിച്ചു. അപ്പോൾ ഭഗവാൻ കരുണാമയനല്ല എന്ന് ആർക്കും പറയുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം അവർ എത്രമാത്രം ഒരു രാക്ഷസ സ്വഭാവമുള്ളവരാണെങ്കിൽ കൂടെ പക്ഷേ ഭഗവാന്റെ കയ്യാൽ അവർ വധിക്കപ്പെട്ടത് കൊണ്ട് അവർക്ക് താൻ ചെയ്ത പാപകർമ്മത്തിൽ നിന്ന് മോചനം സാധ്യമായി. അതുപോലെ തന്നെ ഇവരും ഇങ്ങനെയുള്ളവരും അഥമ യോനിയിൽ അവർ ജനിച്ചാലും എപ്പോഴെങ്കിലും ഭഗവാന്റെ ഭക്തന്മാർ, അതുകൊണ്ടാണ് ഭഗവാൻ തന്റെ ഭക്തന്മാരെ എല്ലായ്പ്പോഴും ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് അയക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവർ വന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള ഭക്തന്മാരുടെ സത്സംഗം ലഭിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു പാപകർമ്മങ്ങളെ ഇല്ലാതാക്കിയിട്ട് അവർക്ക് ഭഗവാന്റെ ഭക്തരാകുവാനായിട്ട് സാധിക്കുന്നു. ഭഗവാനാൽ കൊല്ലപ്പെട്ടവൻ മുക്തി നേടുന്നു എന്ന് വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. രാവണൻ, കംസൻ, ഹിരണ്യകശിപു എന്നിവരെ കൊല്ലുന്നതിനായി ഭഗവാൻ പല വിധത്തിലുള്ള അവതാരങ്ങൾ എടുത്തിട്ടുള്ളതായി ഉദാഹരണങ്ങളുണ്ട്.
അങ്ങനെയുള്ള തന്നാൽ കൊല്ലപ്പെടുവാൻ ഭാഗ്യമുണ്ടായി അസുര സ്വഭാവികളോട് അദ്ദേഹം കനിവ് കാണിച്ചു. അതേപോലെ തന്നെ അല്ലാത്തവരോടും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ പറഞ്ഞുവിട്ട് ഇങ്ങനെയുള്ള അസുര സ്വഭാവികളെ അവരുടെ അസുര സ്വഭാവം ഇല്ലാതാക്കുവാനായിട്ടാണ് ഭഗവാൻ തന്റെ ഭക്തന്മാരെ അയക്കുന്നത്. അങ്ങനെ ഭഗവാൻ അവർക്ക് ശിക്ഷയായിട്ട് ഇതേപോലെയുള്ള ജന്മങ്ങൾ കൊടുക്കുന്നുവെങ്കിലും അവരെ നന്നാക്കുവാനായിട്ട് ഇതേപോലെ ഭഗവാൻ പല വിധത്തിലുള്ള ഏർപ്പാടുകളും ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അസുര സ്വഭാവികളുടെ വിധി അവർ നരകത്തിലേക്ക് പോകുന്നു. അവ ഒരിക്കലും ഭഗവാന്റെ അടുത്തെത്തുകയില്ല എന്നതിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ കരുണാമൂർത്തി ആയിരിക്കെ എന്നതിനാൽ അവർക്ക് എന്താണ് പ്രതീക്ഷ? കാരണം ഭഗവാന്റെ കയ്യാൽ അവർക്ക് ഒന്നുകിൽ വധശിക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും, അല്ലെങ്കിൽ ആ ഭഗവാന്റെ ഭക്തന്മാരാൽ അവർക്ക് പിന്നീട് ആ ഒരു മോചനത്തിനുള്ള വഴി സാധ്യമാകുന്നു. അപ്പോൾ ഇങ്ങനെ അസുര സ്വഭാവത്തിന് കാരണം എന്താണ് എന്ന് അടുത്ത 2 ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നു. ഒരാളിൽ അസുര സ്വഭാവം വളർന്നു വരണമെങ്കിൽ അതിനും കാരണം ഉണ്ടാകണം. എങ്ങനെ ദൈവിക സ്വഭാവം വളർന്നു വരാനായിട്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് നമ്മിൽ ദൈവിക സ്വഭാവം വളർന്നു വരുന്നത് പോലെ തന്നെ അസുര സ്വഭാവവും വളരുവാനായിട്ട് കാരണം ഉണ്ടാകണം. ഭഗവാൻ ഇവിടെ പറയുന്നു, ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനഃ കാമഃ ക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കുന്നു. അപ്പോൾ കാമം, ക്രോധം, ലോഭം ഇത് 3മാണ് ഒരാളെ ഇതേപോലെയുള്ള പാപകർമ്മങ്ങൾ ചെയ്യുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത് എന്ന്. കാമം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ടുള്ള ആസക്തി. ക്രോധം, ശരിയായിട്ട് കാമം നമുക്ക് അനുഭവിക്കാൻ സാധിക്കാതെ വരുമ്പോൾ അത് ക്രോധമായിട്ട് മാറുന്നു. കൂടാതെ കാമത്തെ പൂർത്തീകരിക്കുവാനായിട്ട് സമ്പത്ത് സമാഹരിക്കണം, അതിനാണ് ലോഭം. അന്യായമായിട്ടാണെങ്കിലും കൂടുതൽ ധനം സമ്പാദിക്കാനുള്ള ആഗ്രഹത്തെയാണ് ലോഭം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് 3മാണ് ഒരാളെ അധപ്പതിപ്പിക്കുന്നത് എന്നിവിടെ പറയുന്നു. അപ്പോൾ ഭാഗവതത്തിലുള്ള അജാമിളന്റെ കഥ ഇതിന് വളരെ നല്ല ഒരു ഉദാഹരണമാണ്. അജാമിളൻ ഒരു ബ്രാഹ്മണ യുവാവായിരുന്നു. അച്ഛൻ ബ്രാഹ്മണനായിരുന്നു. തന്റെ ബ്രാഹ്മണ വൃത്തികളെല്ലാം ചെയ്ത് ഭഗവാന്റെ സേവകൾ ചെയ്ത് യജ്ഞങ്ങളും യാഗങ്ങളും എല്ലാം ചെയ്ത് ഭഗവാനെ സേവിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു അവരുടേത്. അപ്പോൾ അജാമിളനും തന്റെ അച്ഛനെ എപ്പോഴും സഹായിച്ചുകൊണ്ട് ആ ബ്രാഹ്മണ വൃത്തിയെല്ലാം ചെയ്തുകൊണ്ട് ഒരു സാധാരണ ഒരു ജീവിതം നയിക്കുന്ന യുവാവായിരുന്നു. അദ്ദേഹത്തിന് ഭാര്യയുമുണ്ട്. ഒരു ദിവസം അച്ഛന്റെ യാഗത്തിന് വേണ്ടിയിട്ടുള്ള പുഷ്പങ്ങളും അതുപോലെയുള്ള വസ്തുക്കളെല്ലാം ശേഖരിക്കാനായിട്ട് അജാമിളൻ കാട്ടിലേക്ക് പോകുന്നു. കാട്ടിൽ പോയി അവിടെ പുഷ്പങ്ങളെല്ലാം ശേഖരിച്ചു കൊണ്ടിരിക്കെ അവിടെ ഒരു വേശ്യയും ആ വേശ്യയുടെ കൂട്ടുകാരനും തമ്മിൽ ഇന്ദ്രിയ സുഖഭോഗം ചെയ്യുന്നതായി അജാമിളൻ കാണുകയുണ്ടായി. അപ്പോൾ ഇത് പരസ്യമായിട്ട് ഇങ്ങനെ കാണുന്നത് ആ ബ്രാഹ്മണ യുവാവായിരുന്ന അജാമിളൻ തന്റെ പൂർണ്ണമായിട്ടും ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ബ്രാഹ്മണ വൃത്തിയിലൂടെ വളർന്നു വന്ന ഒരു യുവാവായിരുന്നു. അതുകൊണ്ട് പരസ്യമായിട്ട് ഇതെല്ലാം കാണുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് അതിൽ ആസക്തി വരുന്നു. അതാണ് ഒരു നിമിഷ നേരത്തെ ഭഗവാൻ പറയുന്നത്. ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കണമെന്ന് ഭഗവാൻ പറയുന്നതിന്റെ കാര്യം അതാണ്. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ അത്രയേറെ അടക്കമില്ലാത്തവയാണ്. ഏതെങ്കിലും ഒരു ഇന്ദ്രിയം അതിന്റെ സുഖഭോഗത്തിന് വേണ്ടി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ മുഴുവൻ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും വരെ അത് ഇളക്കി കൊണ്ടുപോകും. എങ്ങനെ ഭഗവാൻ ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്, കൊടുങ്കാറ്റിൽ അകപ്പെട്ട ഒരു ബോട്ട് പോലെയാകുന്നു പിന്നീട് ഇന്ദ്രിയങ്ങളാൽ വലിച്ചിഴക്കപ്പെടുന്ന നമ്മുടെ മനസ്സും ശരീരവും എല്ലാം എന്ന് പറയും. അതുപോലെ അജാമിളന്റെ മനസ്സിൽ വളരെയേറെ ആ ഒരു ആസക്തി വളർന്നു വരുന്നു. കാമത്തിനായി കൊണ്ടുള്ള ആസക്തി വളർന്നു വരുന്നു. അജാമിളനെ സ്വയം നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അജാമിളൻ തന്റെ ആ ബ്രാഹ്മണ വൃത്തിയെ കുറിച്ച് ആലോചിച്ച് ശരിയേതാണ് തെറ്റേതാണ് എന്നെല്ലാം വിചാരിച്ചുകൊണ്ട് ഇതിനെ നിയന്ത്രിക്കുവാനായിട്ട് പരിശ്രമിച്ചെങ്കിലും ആ ഇന്ദ്രിയങ്ങൾ അത്രയേറെ അയാളെ അവിടേക്ക് വലിച്ചിഴയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ക്രമേണ അജാമിളൻ ആ സ്ത്രീയോടൊപ്പം താമസിക്കാൻ തുടങ്ങുന്നു. തന്റെ അച്ഛനെയും അമ്മയെയും, വയസ്സായിട്ടുള്ള അച്ഛനെയും അമ്മയെയും ഭാര്യയും എല്ലാം ഉപേക്ഷിക്കുന്നു. പിന്നീട് പൂർണ്ണമായിട്ടും ആ സ്ത്രീയുടെ ഒപ്പം, വേശ്യയുടെ ഒപ്പം താമസിക്കാൻ ആരംഭിക്കുന്നു. അപ്പോൾ താമസം ആരംഭിച്ചു, അതെല്ലാം ശരി. പക്ഷെ അജാമിളന് വേറെ ജോലിയൊന്നും അറിഞ്ഞുകൂടാ. ജീവിക്കാനായിട്ട് എന്ത് ചെയ്യണം? അതാണ് അപ്പോൾ പിന്നീട് ആ ജീവനത്തിന് വേണ്ടിയിട്ട് എല്ലാ പാപകർമ്മങ്ങളും ചെയ്യാനായിട്ട് അജാമിളൻ ഒരുക്കമായി. കാരണം ധനത്തിന്റെ ആവശ്യമുണ്ട്. സമ്പത്തില്ലാണ്ട് എങ്ങനെ ജീവിക്കുന്നു?
കൂടാതെ വേശ്യയാണ് ഒരുമിച്ചുള്ളത്. അപ്പോൾ എല്ലാ കളവ്, കൊള്ള മുതലായിട്ടുള്ള എല്ലാ പാപകർമ്മങ്ങളും ചെയ്ത് അജാമിളൻ ആ വേശ്യയുടെ ഒപ്പം സുഖമായിട്ട് ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് മദ്യവും ലഹരി പദാർത്ഥങ്ങളും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു ബ്രാഹ്മണനായിരുന്നു ഇതിനു മുൻപ് എന്ന് പോലും ഓർക്കാൻ പറ്റാത്ത വിധത്തിൽ അത്രയേറെ അധപ്പതിച്ചു പോയി അജാമിളൻ എന്നാണ് ഭാഗവതത്തിൽ കൊടുത്തിരിക്കുന്നത്. കൂടാതെ 10 മക്കളും വേറെ ഉണ്ടാകുന്നു. 8ാമത്തെ പുത്രന് മാത്രം എന്തോ ഭഗവാന്റെ അനുഗ്രഹത്താൽ മുൻപ് ചെയ്ത ആ ബ്രാഹ്മണ വൃത്തി മൂലമായിരിക്കണം 10ാമത്തെ പുത്രന് ഭഗവാന്റെ നാമം ഇടുന്നു, നാരായണൻ എന്നുള്ള നാമം ഇടുന്നു. അപ്പോൾ ആ ഭഗവാന്റെ കരുണ എത്രമാത്രം ഉണ്ട് എന്ന് നമ്മൾ ഈ കഥയിലൂടെ നമ്മൾ ആലോചിക്കണം. ഭഗവാൻ ഇപ്പോൾ പറഞ്ഞെങ്കിലും ഇങ്ങനെയുള്ള ആസുര പ്രകൃതിക്കാരെ ഞാൻ വീണ്ടും വീണ്ടും ആസുര യോനിയിലേക്ക് ജനിപ്പിക്കും, അങ്ങനെ അവർ പാപകർമ്മങ്ങൾ ചെയ്ത് ഒരിക്കലും എൻ്റെ അടുത്തേക്ക് വരാത്ത വിധത്തിൽ അവരെ ഞാൻ അധപ്പതിപ്പിക്കും എന്നെല്ലാം ഭഗവാൻ പറഞ്ഞെങ്കിലും അദ്ദേഹം വളരെ വളരെ കരുണാമയനാണ്. കാരണം അജാമിളൻ തന്റെ 10ാമത്തെ പുത്രന് നാരായണൻ എന്ന് പേരിടുന്നു. ആ നാരായണനെ വളരെയധികം ഇഷ്ടമായിരുന്നു അജാമിളന്. അപ്പോൾ ഓരോ നിമിഷവും നാരായണ നാരായണ ആ മകനെ വിളിക്കുകയാണെങ്കിൽ കൂടെ മകനെ ആഹാരം കൊടുക്കുവാനായിട്ട്, മകനെ ഉറക്കുവാനായിട്ട്, അങ്ങനെ മകനെ കളിപ്പിക്കുവാനായിട്ട് എല്ലാത്തിനും നാരായണ നാരായണ എന്ന് വിളിക്കുന്നു. അജാമിളൻ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. അവസാനം ഒരു ദിവസം അജാമിളൻ വയസ്സനായി കിടപ്പിലായി. അപ്പോൾ കിടപ്പിലാകുന്ന സമയത്ത് അജാമിളന് ദൂരെ തന്റെ അടുക്കലേക്ക് വളരെ വികൃത വേഷധാരികളായിട്ടുള്ള 3 യമദൂതന്മാർ തന്റെ അടുക്കലേക്ക് വരുന്നത് അജാമിളനെ കാണുവാൻ സാധിക്കുന്നു. മരണം അടുത്തപ്പോൾ അജാമിളന് അവരെ കാണുവാൻ സാധിക്കുന്നു. ഒരു നിമിഷം അജാമിളന് പെട്ടെന്ന് പേടിയായി. കാരണം താൻ ചെയ്ത് കൂട്ടിയിട്ടുള്ള ആ പാപകർമ്മങ്ങളെ കുറിച്ചെല്ലാം അജാമിളന് യമദൂതന്മാരെ കാണുമ്പോൾ ഓർമ്മ വന്നു. താൻ ഇവരുടെ ഒപ്പം പോകേണ്ടി വരും, അങ്ങനെ തനിക്ക് നരകത്തിലേക്ക് പോകേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു പേടി അജാമിളന്റെ മനസ്സിലുണ്ടാകുന്നു. അജാമിളൻ പേടിച്ചിട്ട് ആരെയാണ് വിളിക്കുന്നത്? താൻ ദിവസവും വിളിക്കുന്ന മകനെ നാരായണ എന്ന ഉച്ചത്തിൽ വിളിക്കുകയാണ് അജാമിളൻ. മകനെയാണ് വിളിച്ചത് തന്നെ രക്ഷിക്കൂ എന്ന് പറയാനായിട്ട്. എങ്കിലും ആ ഭഗവാന്റെ നാമത്തിന് ഭഗവാനോടൊപ്പം തന്നെ ഈക്വൽ ആയിട്ടുള്ള ശക്തി ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് അടുത്ത സംഭവം. കാരണം ആ നാരായണ എന്നുള്ള ഭഗവാന്റെ നാമം കേൾക്കുന്നതും വിഷ്ണുദൂതന്മാർ അവിടെ പെട്ടെന്ന് പ്രത്യക്ഷരാകുന്നു. ആരാണ് തങ്ങളുടെ യജമാനനെ വിളിച്ചത് എന്ന് അറിയുവാനായിട്ട് ആ വിഷ്ണുദൂതന്മാർ പ്രത്യക്ഷരാകുന്നു. അവർ യമദൂതന്മാരെ കാണുന്നതും അവർ പറയുന്നു, ഇദ്ദേഹം ഇപ്പോൾ നാരായണ എന്നുള്ള നാമം വിളിച്ചത് കേട്ടില്ലേ, നിങ്ങൾക്ക് ഇനി ഇവിടെ നിൽക്കുവാൻ അധികാരമില്ല, കാരണം ഇദ്ദേഹം ഭഗവാന്റെ സംരക്ഷണത്തിലാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ യമദൂതന്മാർ പറയുന്നു, ഇയാൾ എത്രമാത്രം പാപിയാണ് എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഭഗവാന്റെ നാമം ജപിച്ചാലും തീരാത്തത്ര പാപം അയാൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് എന്താണ്? കാരണം ഒരു ബ്രാഹ്മണനായിട്ട് കൂടെ ബ്രാഹ്മണ വൃത്തി ഉപേക്ഷിച്ച് ഒരു ശൂദ്രനെക്കാട്ടിലും താഴ്ന്ന നിലയിൽ ഇയാൾ അധപ്പതിച്ചു, മദ്യം സേവിച്ചിരുന്നു, ലഹരി പദാർത്ഥം ഉപയോഗിച്ചിരുന്നു, ആൾക്കാരെ കൊള്ളയടിച്ചാണ് ധനം സമ്പാദിച്ചത്. ഇതെല്ലാം പറഞ്ഞിട്ടും വിഷ്ണുദൂതന്മാർ പറഞ്ഞു, എന്തെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നാരായണ നാമം അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ജപിക്കുകയാണെങ്കിൽ ആ എല്ലാ പാപകർമ്മങ്ങളും തീരുന്നു എന്ന് അവർ പറയുന്നു. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ യജമാനനോട് യമരാജാവിനോട് തന്നെ നേരിട്ട് പോയി ചോദിച്ചു കൊള്ളാനാണ് അവർ പറയുന്നത്. അപ്പോൾ അജാമിളൻ ഈ സംഭാഷണങ്ങളെല്ലാം സ്വയം അവിടെ ഇരുന്ന് കേൾക്കുകയാണ്. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, ഞാനൊരു ബ്രാഹ്മണനായിട്ട് ജനിച്ചു, ഭഗവാനെ നേരിട്ട് സേവിക്കാനുള്ള അവസരം എനിക്കുണ്ടായിരുന്നു, എങ്കിലും അതെല്ലാം കളഞ്ഞു കുളിച്ച് ഞാൻ എത്രമാത്രം പാപിയായി തീർന്നു എന്ന് ആ ഒരു നിമിഷം അജാമിളൻ ആലോചിച്ചു. എങ്കിലും ആ കരുണാമയനായിട്ടുള്ള ഭഗവാന്റെ ആ നാമം ഉച്ചരിക്കുവാനുള്ള അവസരം ഭഗവാൻ അയാൾക്ക് കൊടുത്തു. കാരണം എപ്പോഴോ ചെയ്ത പുണ്യകർമ്മത്തിന്റെ ഫലമായിട്ട് അവസാന നിമിഷം മരണക്കിടക്കയിൽ ആ ഭഗവാന്റെ നാമം ഉച്ചരിക്കാനുള്ള ഒരു അവസരം ഭഗവാൻ സ്വയം അദ്ദേഹത്തിന് കൊടുക്കുകയുണ്ടായി. അതുമൂലം ആ ഒരു നരകത്തിൽ പോയി വീഴുന്നതിൽ നിന്നും അജാമിളൻ രക്ഷപ്പെട്ടു. അതാണ് പറയുന്നത്, എത്രമാത്രം പാപിയായിരുന്നാലും ആ ഭഗവാന്റെ ഭക്തന്മാരുടെ സത്സംഗം ഏതെങ്കിലും വശാൽ നമ്മുടെ നാവിൽ ആ ഭഗവാന്റെ നാമം വരാനായിട്ട് നമുക്ക് സാധിച്ചാൽ നമുക്ക് ആ പാപകർമ്മത്തിൽ നിന്ന് മുക്തരാകുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നുണ്ടെങ്കിലും കാമം, ക്രോധം, ലോഭം ഇവയെല്ലാം ഉപേക്ഷിക്കണം. കാരണം അവയാണ് നമ്മുടെ ആത്മാവിനെ അധപ്പതിപ്പിക്കാനുള്ള കാരണങ്ങൾ. അപ്പോൾ അജാമിളനെ എങ്ങനെയാണ് ആ കാമം എന്നുള്ള ഒരു അടക്കാനാകാത്ത കാമം മൂലം, അത് നമ്മുടെ ശത്രുവാണ് എന്ന് ഭഗവാൻ പറയുന്നത് അതുകൊണ്ടാണ് അജാമിളൻ ഇങ്ങനെ ഒരു നരക തുല്യമായ ഒരു അവസ്ഥയിലേക്ക് അധപ്പതിച്ചു.
അപ്പോൾ നമ്മൾ അതിൽ നിന്ന് എത്രയെങ്കിലും രക്ഷപ്പെടാനായിട്ട് നമ്മൾ നോക്കണം. സദാസമയവും ഭഗവാന്റെ നാമജപം ചെയ്യിച്ചുകൊണ്ട് ഇന്ദ്രിയ സുഖഭോഗത്തിനുള്ള ആ ഒരു ആഗ്രഹത്തെ നിയന്ത്രിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇതാണ് ഹരേ കൃഷ്ണ. ഏതേർവിമുക്തഃ കൗന്ദേയ തമോദ്വാരൈസ്ത്രിഭിർനരഃ ആചരത്യാത്മനഃ ശ്രേയസ്തതോ യാതി പരാം ഗതിം. ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിൽ എത്തും. അപ്പോൾ അങ്ങനെ നമ്മൾ അതിലേക്ക് വീഴാതെ നമ്മൾ സ്വയം രക്ഷിക്കുകയാണെങ്കിൽ എങ്ങനെ നമ്മൾ രക്ഷിക്കണം? അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ധാർമ്മികമായിട്ടുള്ള കർമ്മങ്ങൾ എങ്ങനെ നമ്മൾ ചെയ്യണമെന്ന് അറിയാനായിട്ട് നമ്മൾ ഒരു സ്പിരിച്വൽ മാസ്റ്ററെ, ഒരു ഗുരുദേവനെ, ഒരു ആചാര്യനെ നമ്മൾ ആശ്രയിക്കണം. ആചാര്യന്റെ നിർദ്ദേശപ്രകാരം ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പഠിച്ചുകൊണ്ട് തപശ്ചര്യകളെല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾ ആ ആധ്യാത്മിക ജ്ഞാനം നമ്മൾ കരസ്ഥമാക്കണം. അതുവഴി ഭഗവാന്റെ പരമപദം പോകുവാനായിട്ട് നമുക്ക് സാധിക്കും എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കാമത്തിൽ നിന്ന്, ഇന്ദ്രിയ സുഖഭോഗങ്ങളിൽ നിന്നുള്ള ആഗ്രഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ഭൗതികതയിൽ നിന്ന് രക്ഷ പ്രാപിച്ചാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച്, ഇന്ദ്രിയങ്ങളെ എങ്ങനെ നമ്മൾ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും? അതിന് ഉന്നതമായ ഒരു രുചി കൊടുക്കുക ഇന്ദ്രിയങ്ങൾക്ക്. അതായത് ഭഗവാനെ സേവിക്കാനുള്ള ഭൗതിക തലത്തിൽ നിന്ന് അവയെ ഉയർത്തുക, ആധ്യാത്മികമായിട്ടുള്ള സേവനങ്ങൾ ചെയ്യാനായിട്ട് ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ പഠിപ്പിക്കുക. കണ്ണിനെയാണെങ്കിൽ ഭഗവാന്റെ ആ സുന്ദരമായിട്ടുള്ള വിഗ്രഹത്തെ കാണുവാൻ പഠിപ്പിക്കുക. ഭഗവാനെ കുറിച്ചുള്ള ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിക്കുവാനായിട്ട് പഠിപ്പിക്കുക. ചെവി കൊണ്ട് നമ്മൾ ശ്രവണം, ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കുവാനായിട്ട് ചെവികളെ ഉപയോഗിക്കുക. നാവ് കൊണ്ട് ഭഗവാന്റെ നാമജപം ചെയ്യുവാനായിട്ട് നാവിനെ ഉപയോഗിക്കുക. ഭഗവാനെ നിവേദിച്ച പ്രസാദം കഴിക്കാനായിട്ട് ഉപയോഗിക്കുക. അങ്ങനെ പല വിധത്തിൽ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുവാനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ ഉപയോഗിക്കണം. അതുവഴി ആ ഇന്ദ്രിയങ്ങൾക്ക് ഒരു നിയന്ത്രണം കൈവരുന്നു. ഭൗതികതയോടുള്ള ആസക്തി നമ്മിൽ നിന്ന് ഒഴിഞ്ഞൊഴിഞ്ഞു പോകുന്നു. അങ്ങനെ നമുക്ക് ആ ഇന്ദ്രിയങ്ങളെ ഇതേപോലെ അധപ്പതിക്കാനാവാത്ത വിധത്തിലേക്ക് നിയന്ത്രിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്ന്. അപ്പോൾ 3 നരകദ്വാരങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കാമം, ക്രോധം, ലോഭം മുതലായവ. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമ നിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാനായിട്ട് കഴിയുന്നു. കാരണം നമ്മൾ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ എത്രമാത്രം പ്രയത്നിക്കുന്നുവോ നമുക്ക് ഭഗവാന്റെ ആ ശാസ്ത്രവിധി പ്രകാരമുള്ള നിയമങ്ങൾ അനുസരിക്കാനായിട്ട് നമുക്ക് സാധിക്കാതെ വരുന്നു. കാരണം അതനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ഇന്ദ്രിയ സുഖഭോഗം പാടില്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവയെ അനുസരിക്കാതെ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരത്തിനുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കാനായിട്ട് ആരംഭിക്കും. അങ്ങനെയാണ് നമ്മൾ അധപ്പതിക്കുന്നത്. പക്ഷെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും അതുവഴി ഭഗവാന്റെ ശാസ്ത്ര നിയമങ്ങൾക്കനുസരിച്ച് നമുക്ക് ജീവിക്കുവാനും സാധ്യമാക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ഈ ജീവിതം പരിശുദ്ധമാക്കാനായിട്ട് സാധിക്കുന്നു എന്ന്. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. മനുഷ്യനെ വിശുദ്ധിയുടെ തലത്തിലേക്ക് എത്തിക്കാനാണ് വൈദിക സാഹിത്യങ്ങൾ കർമ്മത്തിന്റെയും തത്പ്രതികരണത്തിന്റെയും വഴി നിർദ്ദേശിച്ചിട്ടുള്ളത്. കാമക്രോധ ലോഭങ്ങളെ ഉപേക്ഷിക്കലത്രേ ഈ പദ്ധതിയുടെ മുഖ്യ അടിസ്ഥാനം. ഈ പ്രക്രിയയെ കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ അത്യുന്നതങ്ങളിലേക്ക് ഉയരാം. ഭക്തിയുടെ സേവനം കൊണ്ട് പൂർണ്ണതയാർന്നതാണ് ആത്മസാക്ഷാത്കാരം. അപ്പോൾ ഭക്തിയുടെ സേവനം ചെയ്തിട്ട് നമുക്ക് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നു. അതുവഴി മാത്രമേ സാധ്യവുമാകുകയുള്ളൂ. അതുകൊണ്ട് അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് എന്താണ്? ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ആസക്തി വർദ്ധിപ്പിക്കാതെ ഇന്ദ്രിയങ്ങൾക്ക് ഒരു ഉന്നതമായിട്ടുള്ള രുചി, അതായത് ഭഗവാന്റെ സേവനത്തിലേക്ക് ആസക്തി വളർത്തുക. അതുവഴി നമുക്ക് ഈ കാമക്രോധ ലോഭങ്ങളിൽ വഴിപ്പെടാതെ നമുക്ക് അവയെ രക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നു. യഹ ശാസ്ത്രവിധി മുത്സൃജ്യ വർത്തന്തേ കാമകാരതഃ ന സസിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. പക്ഷേ ഭഗവാന്റെ ഉപദേശങ്ങളെ അനുസരിക്കാതെ, ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ ഉള്ളൊരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നത് എങ്കിലോ
തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാകുന്നില്ല. കാരണം എന്താണ്? ഒരിക്കലും ഒഴിയാത്ത വിധത്തിലുള്ള കാമപൂരണമാണ് അവർ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഒരാഗ്രഹം സാധിപ്പിച്ചു വരുമ്പോഴത്തേക്കും അടുത്ത ആഗ്രഹം വരികയായി. അങ്ങനെ ഒരിക്കലും ഒഴിയാത്ത ഒരു മോഹജാല വലയാണ് ഇത് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ജീവിതത്തിൽ ശാന്തി പോലും നേടാനായിട്ട് സാധിക്കുകയില്ല. ശാന്തിയും ഉണ്ടാകുന്നില്ല, സുഖവും ഉണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് ഭഗവാന്റെ പരമപദം പോകുക? അവിടേക്ക് എത്തിച്ചേരാൻ പോലും സാധ്യമാക്കുകയില്ല. അപ്പോൾ അങ്ങനെ ശാസ്ത്രവിധി അനുസരിക്കാതെ ജീവിക്കുന്നവർക്ക് ഒരിക്കലും പരമമായ ശാന്തി പോലും ലഭിക്കുകയില്ല എന്ന് പറയുന്നു. കാമകാരതഃ എന്ന പദം അർത്ഥഗർഭമാണ്. അറിഞ്ഞുകൊണ്ട് നിയമങ്ങളെ ലംഘിക്കുന്നവൻ എന്നാണ് കാമകാരതഃ എന്ന് പറയുന്നത്. നിഷിദ്ധമായത് ചെയ്യുകയാണ് എന്ന് അറിഞ്ഞിട്ടും അയാൾ പിന്മാറുന്നില്ല. ചെയ്യേണ്ടത് എന്ത് എന്നറിഞ്ഞിട്ടും അവർ ചെയ്യുന്നില്ല. ഇതിനെ തന്നിഷ്ടം എന്ന് പറയുന്നു. ഇത്തരം തന്നിഷ്ടക്കാർ ഭഗവാന്റെ ശാപമേൽക്കാൻ വിധിക്കപ്പെട്ടവരാണ്. മനുഷ്യ ജീവിതത്തിന് വിധിക്കപ്പെട്ട പരിപൂർണത അവർക്ക് ലഭ്യമല്ല. ജീവിത പവിത്രീകരണമാണ് മനുഷ്യ ജീവിതത്തിന്റെ സവിശേഷ ഉദ്ദേശം. നിയമ നിബന്ധനകളെ ലംഘിക്കുന്ന ഒരാൾക്ക് സ്വയം ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യവ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പോൾ നമ്മൾ മനുഷ്യ ജീവിതം ലഭിച്ചു കഴിഞ്ഞാൽ, മനുഷ്യ ശരീരം ലഭിച്ചത് കൊണ്ട് നമുക്ക് ധാർമ്മികമായിട്ട് ചെയ്യാനുള്ളത് എന്താണ് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് അതനുസരിച്ചുള്ള ഒരു ജീവിതമാണ് നമ്മൾ കെട്ടിപ്പടുക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ശാസ്ത്രവിധി പ്രകാരം നമ്മൾ ഒരു മനുഷ്യൻ ചെയ്യേണ്ടതായിട്ടുള്ള പരമമായ കർത്തവ്യം എന്താണ്? സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിരഥോക്ഷജേ അഹൈതുകി അപ്രതിഹത യാത്മാ സംപ്രസീദതി. അതായത് മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള പരമമായിട്ടുള്ള ധർമ്മം യഥോ ഭക്തിരഥോക്ഷജേ, അഥോക്ഷജനിൽ ഭഗവാൻ വിഷ്ണുവിൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. അതാണ് നമ്മുടെ പരമമായ ധർമ്മം. കാരണം ആ ഭക്തിയുത സേവനം എന്ത് ഉണ്ടാക്കുന്നു നമ്മുടെ ജീവിതത്തിൽ? അഹൈതുകി അപ്രതിഹത, ഒരിക്കലും ഒരു തടസ്സമില്ലാത്ത, ആ ഒരു ആഗ്രഹങ്ങളൊന്നുമില്ലാത്ത ഒരു ഭക്തിയുത സേവനം നമ്മൾ ചെയ്യുന്നത് വഴി ആത്മാ സംപ്രസീദതി, നമ്മുടെ ജീവാത്മാവിനെ സന്തോഷപ്പെടുത്തുന്ന ഒരു ആത്മനിർവൃത്തിയിലേക്ക് ഉയർത്തുന്ന ഒരു പ്രക്രിയയാണ് അത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ ആത്മജ്ഞാനത്തിലേക്ക് ഉയർത്തുന്ന ആ ഒരു ഭക്തിയുത സേവനം അത് ചെയ്യുക എന്നുള്ളതാണ് മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജീവാത്മാക്കളുടെ കർത്തവ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ അത് എങ്ങനെ ചെയ്യണം എന്ന് നമ്മൾ പഠിച്ചറിയണം. ഒരു ആചാര്യനിൽ നിന്ന് കേട്ട് മനസ്സിലാക്കുക, അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കുക. അങ്ങനെ മാത്രമേ നമുക്ക് ആ ജീവിതത്തിന്റെ പരമലക്ഷ്യപ്രാപ്തി ചെയ്യുവാനായിട്ട് എത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന്. 15-ാം അധ്യായത്തിൽ പറഞ്ഞതുപോലെ വൈദിക വിധികളെല്ലാം കൃഷ്ണനെ അറിയാനുള്ള വഴികളാണ്. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്ന അത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. അപ്പോൾ വേദങ്ങൾ പഠിച്ച് വേദങ്ങളിൽ പറഞ്ഞ പ്രകാരമുള്ള ജീവിതം നയിക്കാൻ അത്രയധികം പഠിച്ച് മനസ്സിലാക്കാനുള്ള സമയമൊന്നും ഇക്കാലത്തില്ല, കലിയുഗത്തിൽ. അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു ആ വേദത്തിൽ പറഞ്ഞിട്ടുള്ളത് അത്രയും ഭഗവാനെ സേവിക്കുന്നത് വഴി ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് വേദേശ സർവൈർ അഹമേവ വേദ്യ, വേദത്തിലൂടെ അറിയേണ്ടത് എന്നെയാണ് എന്ന്. അപ്പോൾ ആ ഭഗവാനെ അറിയാനും ഭഗവാനെ സേവിക്കാനുമുള്ള എളുപ്പ വഴിയാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തന്നിട്ടുള്ളത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭഗവാനെ നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുക, കൂടാതെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക. ഇത്ര മാത്രം ചെയ്തത് കൊണ്ട് വേദത്തിൽ പറഞ്ഞിട്ടുള്ളതിനെ എല്ലാം നമ്മൾ പൂർത്തീകരിച്ചതുപോലെ ആകുന്നു എന്ന്. അപ്പോൾ അത്ര എളുപ്പത്തിൽ ഭഗവാനെ സേവിച്ചുകൊണ്ട്
നമുക്ക് ഭഗവാൻ പറഞ്ഞിട്ടുള്ള ശാസ്ത്ര നിർദ്ദേശം അനുസരിച്ചുള്ള ഒരു ജീവിതം നമുക്ക് നയിക്കുവാനായിട്ട് സാധിക്കുന്നു. ഈ ഭക്തി സാധനകളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വീണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അയാൾ ശരിയായ നിഗമനത്തിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നമ്മൾ ഒരു ഭക്തിയുടെ സേവനത്തിൽ ഊന്നിയ ഒരു ജീവിതം നയിക്കുകയാണെങ്കിൽ ഭഗവാൻ ഇവിടെ പറഞ്ഞതുപോലെ ധർമ്മശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബദ്ധനായ ആത്മാവിൽ കാണാവുന്ന 4 പ്രധാന ദോഷങ്ങൾ ശാസ്ത്രത്തിനില്ല. അപക്വങ്ങളായ ഇന്ദ്രിയങ്ങൾ, വഞ്ചന പ്രവണത, തെറ്റുവരുത്താനുള്ള പ്രവണത, വ്യാമോഹ ശീലം, ഇവയാണ് ദോഷങ്ങൾ. ബദ്ധാവസ്ഥയിലുള്ള ഈ 4 ദോഷങ്ങൾ മനുഷ്യനെ നിയമ ബന്ധനങ്ങൾ ഉണ്ടാക്കുന്നതിന് അനർഹമാക്കുന്നു. പക്ഷേ ശാസ്ത്രങ്ങളിൽ ഇതുപോലെയുള്ള തെറ്റുകളൊന്നുമില്ല. ശാസ്ത്രങ്ങൾ തെറ്റുകുറ്റമറ്റതാണ്. കാരണം ഭഗവാനിൽ നിന്ന് വന്നതാണ് ഈ ശാസ്ത്ര നിയമങ്ങളെല്ലാം, ധർമ്മശാസ്ത്രങ്ങളെല്ലാം. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം, ഭഗവാൻ അരുളി ചെയ്തതാണ് ധർമ്മശാസ്ത്രം. ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്നുള്ള ആ ഒരു നിയമങ്ങൾ, നിബന്ധനകളെല്ലാം തന്നിരിക്കുന്നത് ഭഗവാനാണ്. അപ്പോൾ അത് തെറ്റുകുറ്റം ഒന്നും ഇല്ലാത്തതാണ് എന്ന് പറയുന്നു. അപ്പോൾ അതനുസരിച്ചുള്ള ഒരു ജീവിതം നമ്മളെ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നു. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് മനുഷ്യ സമൂഹത്തിലെ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ അപരാധമാണത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭൗതിക ശക്തിയായ മായ ക്ലേശത്രയത്താൽ നമ്മെ സദാ ദുഃഖിപ്പിച്ചു പോരുന്നു. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിലേക്കുള്ള വഴി തുറന്നു കിട്ടണമെങ്കിൽ ഒരാൾ സത്വഗുണത്തോളമെങ്കിലും ഉയരണം. കാരണം രജസ്തമോ ഗുണങ്ങളിൽ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം സമ്പാദിക്കുവാനായിട്ട് സാധ്യമാകുകയില്ല. കാരണം നമ്മൾ പൂർണ്ണമായിട്ടും ഭൗതികമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നമ്മൾ നയിക്കപ്പെടുന്നു ഈ രാജസിക താമസിക ഗുണങ്ങളാൽ. പക്ഷെ സത്വഗുണത്തിൽ നമ്മൾ ഭഗവാന്റെ സേവനത്തിലേക്ക് തൽപരരാകുന്നു. അതുകൊണ്ട് സത്വഗുണത്തിലാണെങ്കിലും നമ്മൾ ഇരിക്കണം. ഭഗവാന്റെ സേവകൾ ചെയ്ത് പുണ്യകർമ്മങ്ങൾ ചെയ്ത് പാപകർമ്മങ്ങളോടെല്ലാം അകന്ന് നമ്മൾ പുണ്യകർമ്മങ്ങൾ മാത്രം ചെയ്ത് ഭഗവാന്റെ സേവകൾ ചെയ്ത് സത്വഗുണത്തിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവാന്റെ കുറിച്ചുള്ള ഈ ജ്ഞാനങ്ങൾ, ഭഗവാന്റെ ഉപദേശങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ഈ രജസ്തമോ ഗുണ സ്വാഭാവിക ധർമ്മശാസ്ത്രങ്ങളെയും പുണ്യാത്മാക്കളെയും ഭഗവാനെ കുറിച്ചുള്ള ശരിയായ ജ്ഞാനത്തെയും വരെ നിന്ദിക്കുന്നവരാണ്. ആധ്യാത്മിക ആചാര്യന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കാത്തവരാണ്. ശാസ്ത്രോക്ത നിയമങ്ങളെ അവഗണിക്കുന്നവരുമാണ്. അങ്ങനെയുള്ളവർക്ക് ഭക്തിയുടെ സേവനത്തെ കുറിച്ച് പറഞ്ഞാലും അവർക്ക് മനസ്സിലാകുകയില്ല. ഇതെല്ലാമാണ് അസുര ജീവിതത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന ചില ദോഷങ്ങൾ. എങ്കിലും ശരിക്കും ഉചിതനും ഒരു വിശ്വാസനുമായ ആധ്യാത്മിക ഗുരുവിനെ വഴികാട്ടിയായി ലഭിക്കുന്ന ആൾക്ക് സമുത്കൃഷ്ട പദത്തിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ എന്തുമാത്രം നമ്മിൽ തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിലും ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ മുൻജന്മ പുണ്യകർമ്മത്താൽ നമുക്ക് ഒരു ഭക്തന്റെ സത്സംഗം ലഭിക്കുകയും ആ ഭക്തനിൽ നിന്ന് ഭഗവാനെ കുറിച്ച് നമുക്ക് കേൾക്കുവാനും സാധിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ആധ്യാത്മിക ജീവിതത്തിലേക്ക് വരുവാനായിട്ട് സാധിക്കും. നമ്മുടെ പാപകർമ്മ ഫലങ്ങളെ ഇല്ലാതാക്കുവാനും നമുക്ക് സാധിക്കുന്നു. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. രജനി മാതാജി. ഹരേ കൃഷ്ണ. ലോകം അതിന് ഒരു ഉദാഹരണം പറയാമോ? എന്താണ്? ലോഭത്തിനൊരു ഉദാഹരണം പറയാമോ? ലോഭം, കാമം, ക്രോധം, ലോഭം. ലോഭം എന്ന് പറയുന്നത് അതിയായിട്ടുള്ള ധനതൃഷ്ണ, ധനം സമ്പാദിക്കാനുള്ള മോഹമാണ് ലോഭം എന്ന് പറയുന്നത്. കാമം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കണമെന്ന് ആഗ്രഹമുള്ളത്, അതുപോലെ തന്നെ ലോഭം അതിനു വേണ്ടിയിട്ട് ധനം സമ്പാദിക്കുക, അതിനുള്ള ആഗ്രഹമാണ് ലോഭം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ദ്രിയ സുഖഭോഗം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ തരത്തിലുള്ള ഇന്ദ്രിയ സുഖഭോഗവും ആകാം. ചിലർക്ക് പവർ, അതിയായിട്ടുള്ള പവർ കിട്ടണമെന്നായിരിക്കും, എല്ലാത്തിന്റെയും യജമാനനായിട്ട് ഞാൻ നടക്കണം എന്നുള്ള മോഹമായിരിക്കും ചിലർക്ക്. അതിനു വേണ്ടിയിട്ട്
വളരെയധികം കഷ്ടപ്പെട്ട് താൻ ഏറ്റവും ടോപ്പ് പൊസിഷനിൽ എത്തണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകും. ചിലർക്ക് അതിയായിട്ടുള്ള ധനം സമ്പാദിച്ച് തനിക്ക് കൂടുതൽ ശക്തി വരുത്തണം എന്നായിരിക്കും. ചിലർക്ക് അതേപോലെ തന്നെ പല വിധത്തിൽ വസ്തുവകകൾ വാങ്ങിച്ച് തനിക്ക് വലിയ തന്റെ ശക്തി കാണിക്കണം എന്നായിരിക്കും. അങ്ങനെ പല വിധത്തിൽ നമുക്ക് ഈ കാമം എന്നുള്ളത് പല വിധത്തിലും നമ്മളെ ബാധിക്കുന്നു. അപ്പോൾ അതിനെല്ലാത്തിനും പുറകിൽ എന്ത് വേണം? ധനമില്ലാതെ ഒന്നും തന്നെ നടക്കുകയില്ല. സമ്പത്ത് സമ്പാദിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എങ്ങനെയാണെങ്കിലും ഏതെങ്കിലും വിധത്തിൽ പാപകർമ്മങ്ങൾ ചെയ്തിട്ടാണെങ്കിലും വിരോധമില്ല, സ്വത്ത് സമ്പാദിക്കണം. കാശുണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം നടക്കുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അതാണ് ലോഭം. അന്യായമായിട്ടാണെങ്കിലും ധനം സമ്പാദിക്കുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഹിരണ്യകശിപുവും അത് തന്നെയായിരുന്നു. ഹിരണ്യകശിപു എന്നുള്ള പേരിന്റെ അർത്ഥം ഹിരണ്യം എന്ന് പറഞ്ഞാൽ സ്വർണവും, കശിപു എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ബെഡ് എന്നാണ് അർത്ഥം എന്നാണ് ആചാര്യന്മാർ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. അതായത് അങ്ങനെ രണ്ട് വിധത്തിലും ധനം സമ്പാദിക്കാനും അതുകൂടാതെ മോഹത്തിനുമുള്ള ഒരു ആഗ്രഹമുള്ള ആളായിരുന്നു ഹിരണ്യകശിപു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയല്ലേ രാവണനും ഇതേപോലെ കുബേരന്റെ ലങ്ക കുബേരന്റെ താവളമായിരുന്നു. സ്വർണ്ണ കൊട്ടാരമെല്ലാം കുബേരന്റേതായിരുന്നു. കുബേരനെ ഓടിച്ചെല്ലാം തന്റേതാക്കി. കൂടാതെ ഇതേപോലെ എല്ലാ പവറും എല്ലാവരെയും തനിക്ക് ഭരിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. എല്ലാ അസുര സ്വഭാവികളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ലോഭം എന്നുള്ളത് ധനം സമ്പാദിക്കാനുള്ള അതിയായിട്ടുള്ള ആഗ്രഹം, അതിനാണ് ലോഭം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കും. ഹരേ കൃഷ്ണ. പ്രതാപ് കുമാർ പ്രഭു. മാതാജി, ഒരു വിഷയം, അതായത് ഇപ്പൊ ലോഭം പറഞ്ഞല്ലോ. അപ്പോൾ ഈ അമിതമായി പണം സമ്പാദിക്കുന്നുണ്ട്. ഈ സമ്പാദിക്കുന്ന പണം മുഴുവനും അല്ലെങ്കിൽ ഒരു നല്ലൊരു ശതമാനം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയും തന്നെ ഉപയോഗിക്കുന്നു. അപ്പോ അത് നല്ലതാണോ ചീത്തയാണോ? അന്യായമായിട്ട് പണം സമ്പാദിച്ചു അത് നമ്മൾ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ സമ്പാദിച്ചതിന്റെ കർമ്മത്തിന്റെ ഫലം നമ്മിൽ നിന്ന് ഒഴിഞ്ഞു പോകും, ഉണ്ടായിരുന്നില്ല. അത് പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ദാനധർമ്മങ്ങളെല്ലാം നമുക്ക് ഈ ശാസ്ത്ര പ്രമാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം ചിലപ്പോൾ നമ്മൾ അന്യായമായിട്ട് ധനം സമ്പാദിക്കുന്നവരുണ്ടാകാം. പക്ഷെ അവർ ഇതേപോലെ നല്ല നല്ല കാര്യങ്ങൾക്ക്, സമൂഹത്തിന്റെ നല്ല അനാഥാലയം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ കുട്ടികളുടെ പഠിപ്പിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആശുപത്രി പണിയാനെല്ലാം നമ്മൾ അതിനു വേണ്ടിയിട്ട് അവർ ആ കാശ് ഉപയോഗിച്ചാൽ കർമ്മഫലം അവരിൽ നിന്ന് ഇല്ലാതാകും. ഇല്ല എന്ന് പറയുന്നില്ല. പാപകർമ്മഫലം അങ്ങനെ ഒഴിഞ്ഞു പോകുന്നു. പക്ഷെ അവരത് ആ ഒരു വിചാരത്തോടു കൂടി, അഹങ്കാരത്തോടു കൂടിയാണ് അവർ അങ്ങനെ ചെയ്യുന്നതെന്ന് അതിന്റെ ഫലം ലഭിക്കില്ല എന്നും പറയുന്നുണ്ട് ഭഗവാൻ. അവരുടെ മനസ്സിൽ ആ ഒരു ദാനം ചെയ്യാനുള്ള മനസ്ഥിതിയോടുകൂടി അവർ ദാനം ചെയ്യണം. അല്ലാതെ മനസ്ഥിതി മാറിയില്ല എന്നുണ്ടെങ്കിൽ എല്ലാത്തിന്റെയും പുറകിൽ നമ്മുടെ ഈ അവബോധമാണ് പ്രധാനമായിട്ടും പ്രവർത്തിക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അവബോധം എങ്ങനെയായിരിക്കും? ചിലർ തങ്ങളുടെ പ്രശസ്തി എല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട് ദാനം ചെയ്യും. അത് പ്രയോജനമില്ല. അടുത്ത അധ്യായത്തിൽ ഭഗവാൻ അത് പറയുന്നുണ്ട്. 3 വിധത്തിലുള്ള സത്വരജസ്തമോ ഗുണങ്ങളാൽ നമ്മൾ ചെയ്യുന്ന ഈ യജ്ഞം, ദാനം, തപസ് ഇവയെ കുറിച്ചെല്ലാം 18ാമത്തെ അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട് ഭഗവാൻ. അതിൽ പറയുന്നുണ്ട്, നമ്മുടെ അവബോധം മാറാതെ പ്രശസ്തിക്കും അല്ലെങ്കിൽ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട്, തന്റെ സമ്പത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടെല്ലാം ഇത് ദാനം ചെയ്തു എന്ന് വെച്ചിട്ട് പ്രയോജനമില്ല. ഒന്നുകിൽ ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട് ഈ സ്വത്ത് ദാനം ചെയ്യണം. അങ്ങനെയാണെങ്കിൽ വളരെ ഉന്നത ഗുണമാകുന്നു, നമുക്ക് ഭക്തി തന്നെ വളർത്തിയെടുക്കാൻ സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നല്ല ഒരു കോസിന് വേണ്ടിയിട്ട്, ആ ഒരു പാപകർമ്മം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, അതിന്റെ കർമ്മഫലം പോകാൻ വേണ്ടിയിട്ട് സത്വഗുണത്തോടു കൂടി ദാനം ചെയ്യണം. എന്നാലും നല്ലതാകും. അത് 12ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാനെ നേരിട്ട് സേവിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ത്യാഗം പരിശീലിച്ചുകൊണ്ട് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുക എന്ന് ഭഗവാൻ 12ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. പക്ഷെ ആ ത്യാഗം നല്ല മനസ്സോടുകൂടി ആയിരിക്കണം. നമ്മുടെ മനസ്സിൽ ഉദ്ദേശം ചീത്തയാണെന്നുണ്ടെങ്കിൽ ആ കർമ്മഫലം വീണ്ടും വർദ്ധിക്കുകയോ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. അപ്പോൾ ക്വിസ് എല്ലാവരും ചെയ്യാനായിട്ട് പുതിയതായിട്ട് ചേർന്നവരെല്ലാവരും പഠിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യാനോ ലോഗിൻ ചെയ്യാനോ സംശയങ്ങളുണ്ടെങ്കിൽ സൂര്യമാതാജിയോട് ചോദിക്കുക എല്ലാവരും. എന്നിട്ട് അറ്റംപ്റ്റ് ചെയ്യുക. ഇന്നിപ്പോ 2 അധ്യായം കഴിഞ്ഞത് കൊണ്ട് ഇന്ന് അറ്റംപ്റ്റ് ചെയ്യാം. അതുകൂടാതെ പുതിയതായിട്ട് ചേർന്നവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ പറയുന്നു. നാളെ മാതാജി സൂര്യമാതാജി സാധനാ ചാർട്ട് ഇടുന്നതാണ്. ആ സാധനാ ചാർട്ട് എല്ലാവരും ഫില്ല് ചെയ്തിട്ട് അയക്കുകയും വേണം. ഒരാഴ്ച സമയമുണ്ട്. പക്ഷെ നിങ്ങൾ അതിനുള്ളിൽ നിങ്ങൾ ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഫില്ല് ചെയ്തിട്ട് അയക്കുകയും വേണം. ഹരേ കൃഷ്ണ. എന്തിനെങ്കിലും കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സൂര്യമാതാജിക്കോ എനിക്കോ മെസ്സേജ് ചെയ്യുക. ഹരേ കൃഷ്ണ. ക്രോധം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? ക്രോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. കാമവും ക്രോധവും എല്ലാം രജോ ഗുണത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ ആഗ്രഹം സഫലീകരിക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ അത് കോപമായിട്ട് തീരുന്നു. ധ്യായതേ വിഷയാൻ പുംസഹ, അതായത് ഒരാൾക്ക് വിഷയങ്ങളിൽ, അതായത് വിഷയം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരാൾ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ധ്യായതേ വിഷയാൻ പുംസഹ സംഘസ്തേഷൂപജായതേ, അതിനോട് ആസക്തി വളരുന്നു, സംഘം വളരുന്നു. അതായത് ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം തനിക്ക് വേണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ വരുമ്പോൾ അതിനോട് അത് ലഭിക്കുന്നത് വരെ അതിനോടുള്ള ആസക്തി വർദ്ധിച്ചു വരുന്നു. ധ്യായതേ വിഷയാൻ പുംസഹ സംഘസ്തേഷൂപജായതേ സംഘാത് സഞ്ജായതേ കാമഹ. സംഘം അതായത് ആ ആഗ്രഹം വളർന്ന് അത് കാമമായിട്ട്, കാമം എന്ന് പറഞ്ഞാൽ തൃഷ്ണ, ഒരിക്കലും മുഴുമിപ്പിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ആഗ്രഹമായിട്ട്, അതായത് ഒരിക്കലും മുഴുമിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് പുറകോട്ട് വരാൻ സാധിക്കുന്നില്ല. അത്രയേറെ ആഗ്രഹം വളരുന്നു, തൃഷ്ണ വളരുന്നു. സംഘാ സഞ്ജായതേ കാമഹ കാമാത് ക്രോധോപി ജായതേ, കാമത്തിൽ നിന്ന് ക്രോധം വരുന്നു എന്ന്. കാമം ആണ് ക്രോധത്തെ കൊണ്ടുവരുന്നത്. എന്തുകൊണ്ടാണ് കാമം ക്രോധത്തെ കൊണ്ടുവരുന്നത്? കാമം നമ്മുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ അത് ദേഷ്യമായിട്ട് മാറുകയായി. അത് നിസ്സാരമായിട്ട് നമ്മുടെ ഡെയിലി ജീവിതത്തിലും നമുക്ക് അത് അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ കുട്ടികളാകട്ടെ അല്ലെങ്കിൽ അച്ഛനമ്മമാരാകട്ടെ, നമ്മൾ പറയുന്നത് ആരെങ്കിലും ഒരാൾ ശ്രദ്ധിച്ചില്ല, നമ്മുടെ ആഗ്രഹത്തിന് അവർ നിന്ന് തന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് കോപം വരികയായില്ലേ? അതുപോലെ തന്നെ ഇത് കുറച്ചുകൂടെ ലെവൽ കൂടുതലാണ് എന്ന് മാത്രം. പക്ഷെ സാധാരണ നമ്മുടെ നിത്യ ജീവിതത്തിലും നമുക്ക് കോപം വരുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ ആഗ്രഹപ്രകാരം നമ്മുടെ കുട്ടികൾ നടക്കണം, അവർ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ അപ്പോൾ നമുക്ക് കോപം വരികയായി, അവരോട് ദേഷ്യപ്പെടുന്നു, അവരെ പിടിച്ച് തല്ലുന്നു, അതെല്ലാം ചെയ്യുന്നു. അതുപോലെ തന്നെ കോപം എന്നുള്ളത് ഒരു നമ്മുടെ ആഗ്രഹപ്രകാരം ഒന്നും നടന്നില്ലെങ്കിലാണ് നമുക്ക് കോപം വരുന്നത്. അപ്പോൾ അതെല്ലാത്തിന്റെയും പുറകിൽ ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളോടുള്ള ആസക്തി, ആ ആസക്തിയാണ് ഇതിനെല്ലാത്തിനും പുറകിലായിട്ട് വരുന്നത്. അപ്പോൾ ക്രോധം എന്നുള്ളത് പല വിധത്തിലുണ്ട് എന്നും പറയുന്നുണ്ട്. ആ ക്രോധത്തെ ദൈവിക ഗുണങ്ങളിൽ ഇന്നലെ പറഞ്ഞു, ക്രോധത്തെ നമ്മൾ ഒരിക്കലും പ്രകടിപ്പിക്കരുത്, ക്രോധത്തെ അടക്കുവാനായിട്ട് നമ്മൾ ക്ഷമ പരിശീലിക്കണം, അതാണ് ദൈവികമായിട്ടുള്ള ഗുണം എന്ന് പറയുന്നത്. ബിന്ദു മാതാജി അൺമ്യൂട്ട് ചെയ്യും മാതാജി. മാതാജി, എന്റെ സംശയം, നമ്മളിപ്പോ ഈ ലോകത്തില് ഈ ശരിക്ക് ധനമൊക്കെ ഉള്ളവര് ശരിക്കും സുഖം അനുഭവിക്കുന്നവരുണ്ട്, ദരിദ്രരല്ലാത്തവര്. അപ്പൊ അവര് കഴിഞ്ഞ ജന്മം ചെയ്ത പുണ്യത്തിന്റെ ഫലമാണോ അവർക്ക് ഇങ്ങനെ ഒരു ജീവിതം ഇപ്പോ ഭൂമിയിൽ കിട്ടിയിരിക്കുന്നത്? തീർച്ചയായിട്ടും അങ്ങനെയാണ്. കഴിഞ്ഞ ജന്മം എന്നല്ല, അതെന്താണെന്ന് വെച്ചാല് നമ്മളിപ്പോൾ ഈ പുണ്യമായാലും പാപമായാലും നമ്മൾ ആ കർമ്മഫലം വന്നു ചേരുന്നത് എങ്ങനെയാന്ന് വെച്ചാല് അത് നമ്മൾ ഓരോ ജന്മത്തിലും ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങൾ ഇങ്ങനെ കൂടി വരുമെന്നാണ് പറയുന്നത്. അതെ. മാതാജി ഒരു നിമിഷം ഞാൻ മ്യൂട്ട് ചെയ്യട്ടെ. മാതാജിയുടെ അവിടെ നിന്ന് ഭയങ്കര സൗണ്ട് വരുന്നു. അപ്പോൾ അതെന്താണെന്ന് വെച്ചാല് ഒരു ജന്മത്തിലെ കർമ്മഫലം ആയിരിക്കണമെന്നില്ല അടുത്ത ജന്മത്തിലെ അനുഭവിക്കേണ്ടത്. എപ്പോഴോ നമ്മൾ ചെയ്ത കർമ്മഫലങ്ങൾ അത് ഏതാണ് ഡ്യൂ ആയിട്ടുള്ളത് അതാണ് നമ്മൾ അനുഭവിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു വിത്ത് നട്ടിട്ട് നമ്മളൊരു ചെടിയാകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു മാങ്ങ കഴിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒരു മാങ്ങാണ്ടി കുഴിച്ചിട്ട് അതിനെ നനച്ച് നട്ട് വളർത്തി അത് മുള വന്ന് അത് ചെറിയ ചെടിയായി, പിന്നീട് അതൊരു മരമായി,
പിന്നീട് അത് പൂത്ത് കായ്ച്ചിട്ടാണ് ഫലം ഉണ്ടാകുന്നത്. അത്രയും സമയമെടുക്കുന്നു അതിന് ഫലമുണ്ടാകാൻ. പിന്നെ ആ ഫലം പഴുത്തു കഴിഞ്ഞാലേ നമുക്ക് അനുഭവയോഗ്യമാകുന്നുള്ളൂ. അതുപോലെ നമ്മൾ ചെയ്ത കർമ്മം, അത് പാപമായാലും പുണ്യമായാലും, അത് ചെയ്തത് എപ്പോഴെങ്കിലും ആയിരിക്കും, പക്ഷെ അത് അനുഭവയോഗ്യമാകുന്നത് വേറെ എപ്പോഴെങ്കിലും ആയിരിക്കും. കാരണം ഓരോ കർമ്മത്തിന്റെ ഫലത്തിനും ഇത്ര കാലയളവ് അനുഭവയോഗ്യതയുണ്ട്. അതനുസരിച്ച് വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതെല്ലാം ഒരു ബാലൻസ് ഷീറ്റ് പോലെ ഇങ്ങനെ അടക്കി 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 അതെല്ലാം എണ്ണി എണ്ണി ഒന്നിനു പിറകെ ഒന്നായിട്ട് പ്രയോറിറ്റി അനുസരിച്ച് നമ്മൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. അതാണ് വരുന്നത്. അപ്പോൾ എപ്പോഴോ ചെയ്ത നല്ല കർമ്മത്തിന്റെ ഫലമായിട്ടായിരിക്കും ചിലപ്പോൾ ഈ ജന്മത്തിൽ ചിലർ വളരെയധികം സന്തോഷവും സുഖവും ധനവും എല്ലാം അനുഭവിക്കുന്നത്. അതുപോലെ എപ്പോഴോ ചെയ്ത പാപകർമ്മത്തിന്റെ ഫലമായിട്ടാണ് ചിലർ നല്ല സ്വഭാവമുള്ളവരാണെങ്കിലും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നത്. ചിലപ്പോൾ ചിലർ ജനിക്കുമ്പോൾ നല്ല സമ്പത്തോടും ആരോഗ്യത്തോടു കൂടിയെല്ലാം ജനിച്ചിരിക്കും. പക്ഷേ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ പെട്ടെന്ന് അസുഖം വരുന്നവരുണ്ട്. കുറച്ച് നാൾ കഴിയുമ്പോൾ പെട്ടെന്ന് ധനമെല്ലാം നഷ്ടപ്പെടുന്നവരുണ്ട്. അതെല്ലാം അവരുടെ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന കർമ്മത്തിന്റെ ഫലം തീർന്നു, പിന്നീട് അടുത്ത കർമ്മഫലം അനുഭവിക്കാൻ യോഗ്യതയാകും. അങ്ങനെ വരുമ്പോഴാണ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഈ മാറ്റങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അത് നമ്മുടെ കർമ്മഫലം എന്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ചിരിക്കും. പക്ഷെ ഇതെല്ലാം നമുക്ക് ഭഗവാന്റെ നാമസങ്കീർത്തനത്തിലൂടെ ഇല്ലാതാക്കാം. അതാണ് നമ്മൾ പ്രധാനമായിട്ട് ആലോചിക്കേണ്ടത്. ഭഗവാന്റെ നാമം ജപിച്ച് ജപിച്ച് നമ്മൾ ആ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാന്റെ ലീലകളെ കുറിച്ച് മനസ്സിലാക്കുകയും എല്ലാം ചെയ്തു വരുമ്പോൾ ഈ കർമ്മഫലങ്ങളെ എല്ലാം നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രത്യക്ഷമായിട്ട് അനുഭവം ഉണ്ടാകും. ഇത്രയും നാളും വന്നുകൊണ്ടിരുന്ന ആ കാലക്കേടുകളെല്ലാം ക്രമേണ ഒഴിഞ്ഞൊഴിഞ്ഞു പോകുന്നത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ശരിയായ മാതാജി? ബിന്ദു മാതാജി ഇനി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യണം. ബിന്ദു മാതാജി അൺമ്യൂട്ട് ചെയ്യും. ഞാൻ മ്യൂട്ട് ചെയ്തത് അവിടെ നിന്ന് വളരെ സൗണ്ട് വരുന്നുണ്ടായിരുന്നു, അതുകൊണ്ട്. ശാരദ മാതാജി. ഹരേഷ മാതാജി, നമ്മള് 15 വരെ കിസ് അയച്ചതല്ലായിരുന്നു. അപ്പൊ ഇനി എല്ലാം ചെയ്യണം വീണ്ടും ഒന്നുകൂടെ? എല്ലാം വേണ്ട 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 മാതാജി, 16 തൊട്ട് മതി. മതി. ശരി. പക്ഷേ ഇന്നലെ മാതാജി സൂര്യ മാതാജി കാണിച്ചു തന്ന പുതിയ ക്വിസിന്റെ അതിലൂടെ ചെയ്യും. പുതിയ ക്വിസിന്റെ ഇന്നലെ മാതാജി കാണിച്ചു തന്നില്ലേ? സൂര്യ മാതാജി രജിസ്റ്റർ ചെയ്തിട്ട് അതിലൂടെ ലോഗിൻ ചെയ്തിട്ട് കേറിയിട്ട് അവിടെ ചെയ്യാൻ പറഞ്ഞല്ലോ, അതിലൂടെ ചെയ്യും ഓൺലൈൻ. ഇന്ന് മാതാജി ലിങ്ക് ഇട്ടിട്ടുണ്ട് ഗ്രൂപ്പില്, ആ ലിങ്ക് വഴി കേറിയിട്ട് ചെയ്യുക. ശരി. ഡെയിലി നമ്മൾ ആണ് മാർക്ക് ചെയ്യണം. അതെ, ഇന്നിപ്പോ ഡെയിലി അറ്റൻഡൻസ് ഇന്ന് മാതാജി ലിങ്ക് ഇട്ടിട്ടുണ്ട്, അതിൽ മാർക്ക് ചെയ്യണം. ഭഗവാന്റെ ഭക്തനായി വിഭീഷണൻ അസുരനായി പിറക്കാൻ കാരണം എന്തായിരിക്കാം? വിഭീഷണൻ അസുരനായിട്ട് പിറന്നിട്ടില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ 3 പേരും ബ്രാഹ്മണരാണ്. കാരണം അവരുടെ അച്ഛൻ വിശ്രവസു ബ്രാഹ്മണനായിരുന്നു. പക്ഷേ അമ്മ ഒരു രാക്ഷസി ആയിരുന്നു. അസുര സ്വഭാവമുള്ള അസുരന്റെ ഒരു മകളായിരുന്നു അമ്മ. പക്ഷെ രാവണനും കുംഭകർണനും അസുര ലൈനിലേക്ക് തിരിയുകയാണ് ഉണ്ടായത്. വിഭീഷണൻ പക്ഷെ ബ്രാഹ്മണനായിട്ട് തന്നെ തുടർന്നു. വിഭീഷണൻ അസുര സ്വഭാവത്തോടു കൂടിയോ അസുര ജീവിത രീതി തെരഞ്ഞെടുത്തില്ല. രാവണനും കുംഭകർണനും അസുര ജീവിത രീതി തെരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് അവരെ അസുരരായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. പക്ഷെ വിഭീഷണൻ അങ്ങനെ ചെയ്തില്ല. വിഭീഷണൻ ഭഗവാന്റെ ശുദ്ധ ഭക്തനായിരുന്നു. ആ ബ്രാഹ്മണ ജീവിതം തന്നെ വിഭീഷണൻ കൈക്കൊണ്ടു. കാരണം വിശ്രവസ്, രാവണന്റെയും കുംഭകർണന്റെയും വിഭീഷണന്റെയും അച്ഛൻ വിശ്രവസ് ശുദ്ധ ബ്രാഹ്മണ സന്യാസിയായിരുന്നു. അദ്ദേഹം ബ്രാഹ്മണ വൃത്തി ചെയ്തുകൊണ്ട് ഭഗവാന്റെ പൂജകളെല്ലാം ചെയ്യുന്ന ബ്രാഹ്മണനായിരുന്നു. അദ്ദേഹം തന്റെ 3 മക്കൾക്കും എല്ലാ വിദ്യാഭ്യാസവും കൊടുത്തിട്ടുണ്ട്. ആത്മജ്ഞാനത്തിന്റെ എല്ലാ വിദ്യാഭ്യാസവും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് രാവണൻ മരണത്തിൽ കിടക്കുമ്പോൾ ഭഗവാന്റെ അമ്പ് കൊണ്ടിട്ട് വീണപ്പോൾ ഭഗവാൻ ശ്രീരാമൻ സ്വയം ലക്ഷ്മണനെ രാവണന്റെ കയ്യിൽ നിന്ന് ആത്മജ്ഞാനം ഉപദേശിക്കാനായിട്ട് സ്വീകരിക്കാനായിട്ട് പറഞ്ഞു വിടുന്നത്. കാരണം ബ്രാഹ്മണൻ വളരെ അഭ്യസ്ത വിദ്യനായിരുന്നു.
അച്ഛൻ എല്ലാ വിദ്യകളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എല്ലാ ശാസ്ത്രങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട് രാവണനെ. അപ്പൊ ശാസ്ത്ര നിപുണനായിരുന്നു രാവണൻ. എങ്കിലും ആ ഒരു ഇന്ദ്രിയ സുഖഭോഗത്തിനുള്ള ആസക്തി മൂലം ആ ഒരു രാക്ഷസ ജീവിതം രാവണൻ സ്വയം തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിന് നമുക്ക് വേറെ ആരെയും വഴി പറയാൻ പറ്റില്ല, രാവണന്റെ സ്വഭാവം തന്നെ അതിന് കാരണം. പക്ഷെ അതിനെല്ലാത്തിനും പുറകിൽ ആ ജയവിജയന്മാർ, ഭഗവാന്റെ ദ്വാരപാലകരായിരുന്ന ജയവിജയന്മാരായിരുന്നു അവർ രണ്ടുപേരും, രാവണനും കുംഭകർണനും. രണ്ടാമത്തെ അവതാര ജന്മമാണ് അവരുടേത്. അപ്പോൾ അവർ ആ രാക്ഷസ ജീവിതം എടുക്കണമെന്നുള്ളത് ഒരു ഒരു പ്രകൃതിയുടെ നിയമമായിട്ട് വന്നു. അങ്ങനെ അവർ രാക്ഷസ ജീവിതത്തിലൂടെ ഭഗവാന്റെ കയ്യാൽ അവർക്ക് മരിക്കണം എന്നുള്ളത് ഒരു നിയോഗമായിരുന്നു. അങ്ങനെ അത് സംഭവിച്ചു. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കൂ, അല്ലെങ്കിൽ നമുക്ക് അടുത്ത ശനിയാഴ്ച ക്ലാസ്സിൽ കാണാം. ഹരേ കൃഷ്ണ. श्रीमद् भगवद्गीता की जय। श्रील प्रभुपाद की जय। वांछा कल्पतरुभ्यश्च कृपा सिन्धुभ्यैव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय। श्रील प्रभुपाद की जय। हरे कृष्ण हरे कृष्ण।